പഠിക്കാൻ വരുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ നോക്കിണ്ടായിരുന്നു എല്ലാവരും? നോക്കിയിട്ടുണ്ടായിരുന്നു. വീട്ടിലുണ്ടായിരുന്നു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധ കൃഷ്ണപാദാൻ സഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അധ്യായം 6 ധ്യാനയോഗം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് അധ്യായം 6 ധ്യാനയോഗമാണ്. 6ാമത്തെ അധ്യായം പഠിക്കുന്നതോടെ നമ്മുടെ എന്ത് കഴിയാണ്? ഫസ്റ്റത്തെ കർമ്മയോഗം എന്നൊരു ഭാഗം നമ്മളുടെ തീരാണ്. നമ്മൾ പറഞ്ഞു ഭഗവത്ഗീത 18 അധ്യായങ്ങളെ 3ആക്കി ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ 6 ഭാഗം കർമ്മയോഗം, പിന്നെ ഭക്തിയോഗം, ലാസ്റ്റ് 6 ഭാഗം ജ്ഞാനയോഗം. അപ്പൊ ആദ്യത്തെ 6 ഭാഗത്തില് കർമ്മയോഗത്തിൽ വരുന്ന ലാസ്റ്റ് അധ്യായമാണ് ധ്യാനയോഗം. അപ്പൊ ധ്യാനയോഗത്തില് എന്താ പറയുന്നത്? ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട്, അതായത് നമുക്ക് ഇഷ്ടമുള്ള ഭഗവാന്റെ ഒരു രൂപത്തെ ധ്യാനിച്ചുകൊണ്ട്, മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് സാക്ഷാത്കാരത്തിന് ശ്രമിക്കുന്നതാണ് ഈ ധ്യാനയോഗത്തിലൂടെ പറയുന്നത്. പണ്ട് ഋഷിമാരൊക്കെ തപസ്സുകളൊക്കെ ചെയ്തിട്ട് അവർക്ക് ഇഷ്ടമുള്ളൊരു രൂപം മനസ്സിൽ ധ്യാനിച്ച് എന്ത് ചെയ്യണം? ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് ഭഗവാനെ സാക്ഷാത്കരിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അതാണ് നമ്മൾ ധ്യാനയോഗത്തിൽ പറയുന്നത്. അപ്പൊ നമുക്ക് അധ്യായം 6 ധ്യാനയോഗത്തെ കുറിച്ച് നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം. ഭഗവത്ഗീതയുടെ ഒരു അധ്യായം പാരായണം ചെയ്യുന്ന ഒരു മർത്യന്റെ 32 തരത്തിലുള്ള അപരാധങ്ങളെ ഭഗവാൻ കേശവൻ പൊറുക്കുന്നു. അപ്പൊ ഭഗവത്ഗീതയിലെ ഒരു അധ്യായം പാരായണം ചെയ്യുന്ന ഒരു മർത്യന്റെ 32 തരത്തിലുള്ള അപരാധങ്ങളെയാണ് ഭഗവാൻ പൊറുക്കുന്നത്. അപ്പൊ നമ്മൾ എല്ലാ അധ്യായവും വായിക്കാൻ സാധിച്ചു കഴിഞ്ഞാലോ അപ്പൊ എത്രയും നമ്മൾ അറിഞ്ഞും അറിയാതെ നമ്മൾ കുറെ തെറ്റുകളും അപരാധങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ടാവും. അത് ഭഗവാൻ നമുക്ക് പുറത്തു തരുമെന്നാണ് എന്ത് പറയുന്നത്? ഹരിഭക്തി വിലാസത്തിൽ പറയുന്നത്. ഇന്ന് ഏകാദശിയാണ്. ഏകാദശി ദിവസം ഭഗവത്ഗീത വായിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയൊരു പുണ്യാണത്. സാധിക്കുന്നവര് ഒരു അധ്യായമെങ്കിലും വായിക്കാനായിട്ട് ശ്രമിക്കാം. അപ്പൊ അധ്യായം 6 ധ്യാനയോഗത്തിന്റെ ഫസ്റ്റ് ശ്ലോകം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ശ്ലോകം 1. മാതാജി ഞാൻ മ്യൂട്ട് ചെയ്യണ്ടേ. ഹരേ കൃഷ്ണ.
ശ്രീ ഭഗവാനുവാച അനാശ്രിത കർമ്മഫലം കർമ്മം കാര്യം കർമ്മ കരോതി യഃ സന്യാസി ച യോഗി ച ന നിരഗ്നിർന ചാക്രിയഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി ഇല്ലാതെ ധാർമ്മിക ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന ആളാണ് സന്യാസി. അയാളാണ് യഥാർത്ഥ യോഗിയും. അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനോ അല്ല. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞത്? കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി ഇല്ലാതെ ധാർമ്മിക ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന ആളെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? സന്യാസി എന്ന് പറയുന്നത്. അപ്പൊ കർമ്മത്തിന്റെ ഫലം ആഗ്രഹിക്കാതെ ഭഗവാൻ അർജുനനോട് പറഞ്ഞത് അങ്ങനെയായിരുന്നു അല്ലെ? നീ നിന്റെ ധർമ്മം എന്താണ്? യുദ്ധം ചെയ്യുക എന്നുള്ളതാണ് നിന്റെ കർമ്മം. അത് നീ ചെയ്യണം. പക്ഷെ എങ്ങനെയായിരിക്കണം ചെയ്യേണ്ടത്? അതിന്റെ ഫലത്തിൽ ആസക്തി ഇല്ലാതെ ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യരുത് എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ഇവിടെ ഭഗവാൻ പറയുന്നത് അത് തന്നെയാണ്. യോഗി എന്ന് പറഞ്ഞാൽ ആരാണ്? കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി ഇല്ലാതെ ധാർമ്മികമായിട്ടുള്ള ഒരു ബാധ്യതയാണ്, ഒരു ഉത്തരവാദിത്തമാണ് എന്ന രീതിയിൽ കർമ്മം ചെയ്യുന്ന വ്യക്തിയാണ് ആര്? സന്യാസി. അയാളാണ് യഥാർത്ഥ യോഗിയും. അല്ലാതെ അഗ്നിമുഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനോ അല്ല ആര്? ഈ എന്താ പറയുക, സന്യാസി എന്ന് പറയുന്നത്. അപ്പൊ സന്യാസി എന്ന് പറയുന്നത് കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി ഇല്ലാതെ ധാർമ്മികമായിട്ടുള്ള ഒരു ബാധ്യത അല്ലെങ്കിൽ ഒരു ഉത്തരവാദിത്വം എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന വ്യക്തിയെ നമുക്ക് എന്തെന്ന് പറയാം? സന്യാസി എന്ന് പറയാം. കടമ നിർവഹിക്കാത്ത ആളുകളെ നമുക്ക് എന്തെന്ന് പറയാൻ സാധിക്കുന്നില്ല? സന്യാസി എന്ന് പറയാനായിട്ട് സാധിക്കുന്നില്ല. അപ്പൊ സന്യാസികൾ എപ്പോഴും എങ്ങനെയാണ് ഉണ്ടാവുക? ഭഗവാന്റെ അംശമായതുകൊണ്ട് തന്നെ എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ ഇച്ഛയ്ക്ക് വേണ്ടിയിട്ട് പ്രവർത്തിപ്പിക്കാൻ ശ്രമിക്കുന്നവരായിരിക്കും ആര്? സന്യാസികള്. അവര് ഭഗവാന് സമർപ്പിക്കുന്നവരായിരിക്കും. അവരുടേതായ ഒരു സ്വന്തം ഇഷ്ടമോ അനിഷ്ടമോ ആർക്കില്ല? അവർക്കുണ്ട്. യോഗികൾക്കില്ല. നമ്മളത് പഠിച്ചു കഴിഞ്ഞു അല്ലെ? അതില്ല. അങ്ങനെയുള്ളവരാണ് യഥാർത്ഥ യോഗി. കടമ നിർവഹിക്കാത്തവനോ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ അല്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇനി യോഗയെ കുറിച്ച് പറയാണ്. അപ്പൊ ഈ അധ്യായത്തില് അഷ്ടാംഗ യോഗയെ കുറിച്ചാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. ഇപ്പൊ ഈ ഒരു കാലത്ത് നമുക്ക് അഷ്ടാംഗ യോഗ അത് പ്രാക്ടിക്കലി നമ്മൾ ചെയ്യാൻ സാധിക്കണം എന്നില്ല. പക്ഷെ എന്നാലും ഈ ഒരു അധ്യായത്തിൽ അഷ്ടാംഗ യോഗയിലൂടെ എന്താ പറയുന്നത്, ഭഗവാനെ സാക്ഷാത്കരിക്കുന്നതിനെ കുറിച്ചൊക്കെയാണ് പറയുന്നത്. അപ്പൊ അഷ്ടാംഗ യോഗ എന്നെ കുറിച്ച്, അപ്പൊ അതില് യോഗയെ കുറിച്ച് പറയാണ്. അപ്പൊ ഇതാണോ യോഗ എന്നാണ് ചോദിക്കുന്നത്. ഇതൊരു യോഗിയാണോ എന്നാണ് നമ്മളടുത്ത് കുറച്ച് പിക്ചർ തന്നിട്ട് ചോദിക്കുന്നത്. ഇത് യോഗിയാണോ? ഇത് യോഗിയാണ്. ഇതിന്റെയൊക്കെ പ്രത്യേകത എന്താണ്? തല മണ്ണിൽ കുഴിച്ചിട്ടിരിക്കുക. അതായത് ശരീരത്തിന് ക്ലേശങ്ങൾ കൊടുക്കുക. അതൊക്കെ അല്ലെ, നമ്മളെ ശരീരത്തിനെ നമ്മൾ ഉപദ്രവിക്കുകയാണ് ചെയ്യുന്നത്. ഇത് യോഗയാണോ എന്നാണ് ചോദിക്കുന്നത്. ഇതിനൊക്കെ യോഗ എന്നാണോ പറയുന്നത് എന്നാണ് ചോദിക്കുന്നത്. ഇത് ഫിസിക്കൽ ഓർ മെന്റൽ ഹെൽത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ഇതെല്ലാം യോഗയാണോ എന്ന് ചോദിക്കുക. അപ്പൊ ഇതൊക്കെ എന്താണ്? നമുക്കറിയാം യോഗ എന്ന് പറഞ്ഞ എന്താണ്? ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യുന്നതിനാണ് യോഗ എന്ന് പറയുന്നത്. ഇതൊക്കെ എന്താണ്? ശരീരത്തിന് കൊടുക്കുന്ന ഒരു എക്സസൈസ് മാത്രമാണ് അതെല്ലാം. അപ്പൊ എന്താണ് ശരിക്കും യഥാർത്ഥത്തിൽ യോഗ എന്താണ്? യോഗ എന്ന് പറയുന്നത് ഭഗവാനുമായിട്ട്, ദൈവവുമായി ബന്ധിപ്പിക്കുന്നതാണ് എന്ത്? യോഗ. ഉദാഹരണം കർമ്മയോഗം, ജ്ഞാനയോഗം, അഷ്ടാംഗ യോഗം, ഭക്തിയോഗം. ഇതിലൂടെയും എങ്ങനെയാണ് ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യിപ്പിക്കുന്നതിനെയാണ് നമുക്ക് എന്ത് പറയുന്നത്? യോഗ എന്ന് പറയുന്നത്. അല്ലാതെ ഈ പറഞ്ഞതൊക്കെ നമ്മൾ എന്താണ്? ശരീരത്തിന് കൊടുക്കുന്ന മെന്റലി ഫിസിക്കലി നമ്മൾ ചെയ്യുന്ന എക്സസൈസുകൾ മാത്രമേ ആകുന്നുള്ളൂ. അല്ലെങ്കിൽ ശരീരത്തിനെ ഉപദ്രവിക്കലാണ് അതൊക്കെ അല്ലെ, ചിലതൊക്കെ. അപ്പൊ അതിനെ നമുക്ക് യോഗ എന്ന് പറയാൻ സാധിക്കില്ല. യോഗ എന്ന് പറയുന്നത് ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യുന്നതിനാണ് എന്ത് പറയുന്നത്? യോഗ എന്ന് പറയുന്നത്. അപ്പൊ അഷ്ടാംഗ യോഗയുടെ 8 സ്റ്റെപ്പുകൾ ഏതൊക്കെയാണെന്ന് പറയാണ്. അഷ്ടാംഗ യോഗയുടെ 8 പടവുകൾ അത് ഏതൊക്കെയാണ്? ഫസ്റ്റ് പറയുന്നത് യമ, നിയമ, ആസന, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി. ഇതാണ് അഷ്ടാംഗ യോഗയുടെ 8 പടവുകൾ. ഫസ്റ്റത്തെ ഏതാ പറയണത്? യമം. യമം എന്ന് പറഞ്ഞാൽ എന്താണ്? യമം എന്ന് പറഞ്ഞാൽ നമ്മൾ അനുസരിക്കേണ്ടതായിട്ടുള്ള ചില ശീലങ്ങളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? യമം എന്ന് പറയുന്നത്. നമ്മള് ഡെയിലി നമ്മൾ ശീലിച്ചു പോകേണ്ട, അനുസരിച്ചു പോകേണ്ട ചില കാര്യങ്ങൾ ഉണ്ടാവും. നമ്മളുടെ ശീലങ്ങൾ അല്ലെങ്കിൽ ചില നിയന്ത്രണങ്ങൾ, ചില നമുക്ക് ഉപേക്ഷിക്കേണ്ടതായിട്ട് വരുന്നുണ്ടാവും. അതിന് നമുക്ക് എന്ത് പറയാം? യമം എന്ന് പറയാം. നിയമം എന്ന് പറഞ്ഞാലോ? നിയമം എന്ന് പറഞ്ഞാൽ നമ്മൾ പരിശീലിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ. ചില കാര്യങ്ങൾ നമ്മൾ പരിശീലിക്കണം. ഇപ്പൊ രാവിലെ എഴുന്നേറ്റ് നമ്മളത് പ്രാക്ടീസ് ചെയ്ത് പരിശീലിക്കുകയാണ് ചെയ്യണം. രാവിലെ 3:30 എണീക്കുക, നമ്മൾ ബ്രഹ്മമുഹൂർത്തത്തിൽ എണീറ്റ് നാമം ജപിക്കുക, ഭഗവാന്റെ ആരതി ചെയ്യുക. ഇതൊക്കെ നമ്മൾ എന്താണ്? ഒരു ദിവസം കൊണ്ട് ചെയ്യണതല്ല. ഇത് ട്രെയിനിങ്ങിലൂടെ പരിശീലിച്ച് നമ്മൾ കൊണ്ടുവരുന്നതാണ് എന്നിട്ട് നിയമങ്ങൾ. അപ്പൊ നിയമങ്ങൾ എന്ന് പറഞ്ഞാൽ യമം എന്ന് വെച്ചാൽ നമ്മൾ ഉപേക്ഷിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങള്, നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പരിശീലിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ. അപ്പൊ അഷ്ടാംഗ യോഗയുടെ ഫസ്റ്റത്തെ 2 എണ്ണമാണ്. ഒന്ന് യമം, ഒന്ന് നിയമം. മൂന്നാമത്തത് എന്താണ്? നിയമം കഴിഞ്ഞാൽ ആസന. ആസന എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെഡിറ്റേഷൻ സീറ്റ്, ആ ഒരു പോസ്റ്റർ, നമ്മൾ ഇരിക്കുന്ന ആ ഒരു പോസ്റ്ററിനെ പറയാണ് നമ്മൾ ആസന. പിന്നെ വന്നിട്ട് പ്രാണായാമം. പ്രാണായാമം എന്ന് വെച്ചാൽ എന്താണ്? നമ്മളെ
ബ്രത്ത് കൺട്രോൾ ചെയ്യുക, നമ്മളെ ബ്രത്തിനെ കൺട്രോൾ ചെയ്യുന്നതാണ് എന്ത് പറയുന്നത്, പ്രാണായാമം. അതായത് ശരീരത്തിനെയും മനസ്സിനെയും ബന്ധിപ്പിക്കുന്ന ആ ശ്വാസത്തെ നിയന്ത്രിക്കുന്ന നമുക്ക് എന്ത് പറയാം, പ്രാണായാമം എന്ന് പറയാം. പ്രാണായാമം കഴിഞ്ഞാൽ പ്രത്യാഹാരം. പ്രത്യാഹാരം എന്ന് പറഞ്ഞാൽ എന്താണ്, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക, അതായത് വിഡ്രോവൽ ഓഫ് സെൻസ്. നമ്മളെ ഇന്ദ്രിയങ്ങളെ ഇന്ദ്രിയമായിട്ടുള്ള അനുഭൂതികളിൽ നിന്ന് ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യുക, അതിനെ നമ്മൾ വിഡ്രോ ചെയ്യുന്നതിനെ നമുക്ക് എന്ത് പറയാം, പ്രത്യാഹാരം എന്ന് പറയാം. പിന്നെ അത് കഴിഞ്ഞ് ധാരണ. ധാരണ എന്ന് പറഞ്ഞാൽ കോൺസെൻട്രേഷൻ, നമ്മളൊരുത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഈ ഇത്രയും കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, ഒരിക്കലും ശ്രദ്ധ കേന്ദ്രീകരിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ ഫസ്റ്റ് നമ്മൾ നിയമത്തിൽ നമ്മൾ നിയന്ത്രണങ്ങൾ യമത്തിൽ നമ്മൾ എന്ത് വേണം, നിയന്ത്രണങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ഉപേക്ഷിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ശീലിച്ചു. നിയമത്തിൽ നമ്മൾ ശീലിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി. അത് കഴിഞ്ഞ് ആസനത്തിൽ വന്നപ്പോൾ ആ ഒരു പോസ്റ്റർ നമ്മൾ റെഡിയാക്കി. അത് കഴിഞ്ഞിട്ട് പ്രാണായാമം വന്നപ്പോൾ എന്തായി, ബ്രത്ത് കൺട്രോൾ ചെയ്യാൻ തുടങ്ങി. പ്രത്യാഹാരം വന്നപ്പോൾ ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ നമുക്ക് എന്തായി, കോൺസെൻട്രേഷൻ സ്റ്റേജിലെത്തി. നമ്മൾ ആ ധാരണ സ്റ്റേജിലെത്തി, കോൺസെൻട്രേഷൻ. അത് കഴിഞ്ഞിട്ട് ധ്യാനത്തിൽ വന്ന് നമ്മൾ പറഞ്ഞു, നമുക്ക് ഇഷ്ടമുള്ള ഭഗവാന്റെ ഒരു രൂപത്തെ നമുക്ക് ധ്യാനിക്കാൻ സാധിക്കും. നമുക്ക് വിജനമായ ഒരു സ്ഥലത്ത് പോയിരുന്നു കൊണ്ട് നമുക്ക് ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങളിൽ എത്തിക്കഴിഞ്ഞാൽ, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് നമ്മൾ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ധ്യാനത്തിലൂടെ നമ്മൾ ഭഗവാനെ ധ്യാനിച്ച് സമാധിയിൽ എത്തുമ്പോഴേക്ക് എന്തായി മാറിയിട്ടുണ്ടാവും, ആ ഒരു വ്യക്തി കണ്ണ് തടച്ചാലും കണ്ണ് തുറന്നാലും ഈ എവിടെയും ആരെ കാണുന്ന ഒരു രീതിയിൽ എത്തിയിട്ടുണ്ടാവും, ഭഗവാനെ ദർശിക്കാവുന്ന ഒരു അവസ്ഥയിൽ എത്തിയിട്ടുണ്ടാവും. അങ്ങതാണ് നമ്മൾ ഈ പറഞ്ഞ അഷ്ടാംഗ യോഗയുടെ 8 പടവുകൾ പറഞ്ഞത്. അപ്പൊ ധ്യാനം കഴിഞ്ഞ് സമാധിയിൽ എത്തുമ്പോൾ അയാൾ അങ്ങനെയുള്ള ഒരു അവസ്ഥയിലായിരിക്കും, ആനന്ദഭരിതനായിട്ടുള്ള ഒരു അവസ്ഥയിലായിരിക്കും. അയാളെ സംബന്ധിച്ച് അയാൾ ഒന്നിലും സത്യത്തിൽ നിന്ന് ഒരിക്കലും വ്യതിചലിക്കാത്ത, എല്ലാ സമയത്തും എല്ലായ്പ്പോഴും എവിടെയും ഭഗവാനെ ദർശിക്കുന്ന ഒരു അവസ്ഥയിലായിരിക്കും എന്തിലെന്താവുക, സമാധിയിൽ ഉണ്ടാകുന്നത്. അപ്പൊ അഷ്ടാംഗ യോഗയുടെ 8 സ്റ്റെപ്പുകൾ ഏതൊക്കെയാണ്, യമ, നിയമ, ആസന, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി. ഇതാണ് അഷ്ടാംഗ യോഗയുടെ 8 സ്റ്റെപ്പുകൾ എന്ന് പറയുന്നത്. ഉത്തരേതാത്മനാത്മാനം നാത്മനാമവസാദയത് ആത്മവഹ്യാത്മനോ ബന്ധുരാത്മൈവാരിപു പുരാതനഃ. മനുഷ്യൻ മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കണം, അധപതിക്കരുത്. ബദ്ധനായ ആത്മാവിന് തന്റെ മനസ്സെത്ര ബന്ധു, അത് തന്നെയാണ് ശത്രുവും. അപ്പോ അബദ്ധനായ ആത്മാവിന്റെ ഉറ്റ ശത്രുവും മിത്രവും എന്താണ്, മനസ്സ് തന്നെയാണ് മനുഷ്യന്റെ ഉറ്റ ബന്ധുവായിട്ടുള്ളതും ഉറ്റ ശത്രുവായിട്ടുള്ളതും. മനസ്സിന്റെ സഹായത്തോടെയാണ് ആര് ഉദ്ധരിക്കേണ്ടത്, മനുഷ്യൻ ഉദ്ധരിക്കേണ്ടത്. മനസ്സ് തന്നെയാണ് ആരുടെ ശത്രുവും മിത്രവുമായിട്ടുള്ളത്, മനുഷ്യന്റെ ഉറ്റ മിത്രവും ആത്മാവിന്റെ ഉറ്റ മിത്രവും മനസ്സ് തന്നെയാണ്, ഉറ്റ ശത്രുവും ആര് തന്നെയാണ്, മനസ്സ് തന്നെയാണ്. അപ്പൊ ഈ യോഗയുടെ ലക്ഷ്യം തന്നെ എന്താണ്, ഈ ഇന്ദ്രിയ വിഷയങ്ങളുടെ ആകർഷണ വലയത്തിൽ നിന്ന് മനസ്സിനെ മോചിപ്പിക്കലാണ് യോഗയുടെ ലക്ഷ്യം. അപ്പൊ ഈ യോഗ ചെയ്യുന്നതിലൂടെ നമ്മൾ എന്താണ് ചിന്തിക്കുന്നത്, ഈ ഇന്ദ്രിയ വിഷയങ്ങളിൽ ഉണ്ടാകുന്ന ആസക്തിയിൽ നിന്ന് മനസ്സിനെ മോചിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ എന്തില്ല അർത്ഥമാക്കുന്നത്, എന്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഈ യോഗ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് തന്നെ. അപ്പൊ മനുഷ്യൻ മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കണം. അപ്പൊ മനസ്സിനെ നമുക്ക് കൺട്രോൾ ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് പരിശീലിക്കുന്നത്, ഈ യോഗയിലൂടെ നമ്മൾ എന്ത് ചെയ്യണം, ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് മനസ്സിനെ കൺട്രോൾ ചെയ്യുക, മനസ്സിനെ നിയന്ത്രിക്കുക, അതിൽ നിന്ന് മാറ്റാം. അതാണ് നമ്മളെ ഈ യോഗയുടെ ലക്ഷ്യം തന്നെ പറയുന്നത്. അങ്ങനെ ചെയ്തില്ലെങ്കിലോ അബദ്ധനായ ആത്മാവിന്റെ ശത്രു ആര് തന്നെയാവും, മനസ്സ് തന്നെയാവും. ഈ മിത്രവും ആര് തന്നെയാകും, മനസ്സ് തന്നെയാകും എന്നാ പറയുന്നത്. മനസ്സ് തന്നെ ഉറ്റ മിത്രവുമാകും ഉറ്റ ശത്രുവുമാകും. ബന്ധുരാത്മാത്മനാസ്തസ്യ യേനാത്മൈവാത്മനാജിതഃ അനാത്മനസ്തു ശത്രുത്തെ വർത്തേദാത്മൈവ ശത്രുവത്. മനസ്സിനെ ജയിച്ചവന് മനസ്സു തന്നെയാണ് ഉറ്റ സുഹൃത്ത്, അതിന് കഴിയാത്തവനാകട്ടെ മനസ്സ് പരമശത്രുവുമായിരിക്കും. അപ്പൊ മനസ്സിനെ ജയിച്ചു കഴിഞ്ഞാൽ മനസ്സായിരിക്കും അവരുടെ ഏറ്റവും നല്ല സുഹൃത്തായിരിക്കുന്നത്. പക്ഷെ മനസ്സിനെ ജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിലോ ആ മനസ്സ് തന്നെയാണ് അവരുടെ ശത്രു വരുന്നത്. അപ്പൊ മനസ്സിനെ ജയിച്ചു കഴിഞ്ഞാൽ ആ മനസ്സ് മിത്രവുമാവും, മനസ്സിനെ ജയിച്ചില്ലെങ്കിൽ ആ മനസ്സ് എന്തായിട്ട് മാറും, ശത്രുമായിട്ട് മാറും. അപ്പൊ നമുക്ക് ഈ മനസ്സിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യണത്, അഷ്ടാംഗ യോഗയിലൂടെ നമ്മൾ അഷ്ടാംഗ യോഗയിലൂടെ നമ്മൾ ഈ മനസ്സിനെ നമ്മളുടെ മിത്രമാക്കി മാറ്റാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. അങ്ങനെ ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ എന്താവും, നമ്മളുടെ പരമശത്രുവായ മനസ്സിനോടൊപ്പം നമ്മൾ ജീവിതകാലം മുഴുവൻ ജീവിച്ചു തീർക്കേണ്ടി വരും. അപ്പൊ നമ്മളുടെ ലക്ഷ്യം തന്നെ നമുക്ക്
അർത്ഥമാകാത്ത പോലെ വ്യർത്ഥമായി കൊണ്ടുപോകും. മനസ്സിനെ ജയിക്കാൻ സാധിച്ചില്ലെങ്കിൽ നമ്മളുടെ ഏറ്റവും വലിയ ശത്രുവിന്റെ ഒപ്പം നമുക്ക് ജീവിക്കുമ്പോ എന്താണ് ഉണ്ടാവുക? നമുക്കൊരു നമ്മൾ മാനസികമായിട്ട് ഭയങ്കര പ്രോബ്ലം ആയിരിക്കും അല്ലെ? അപ്പൊ അതേ മനസ്സ് തന്നെ നമ്മളെ ശത്രുവായി കഴിഞ്ഞാലോ ആ പരമശത്രുവിന്റെ ഒപ്പം നമ്മള് ജീവിതം മുഴുവനും നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? നമ്മൾ ജീവിച്ചുകൊണ്ട് തീർക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? മനസ്സിനെ നമ്മളെ മിത്രമാക്കിയിട്ട് മാറ്റാനായിട്ട്, സുഹൃത്താക്കി മാറ്റാനായിട്ട് ശ്രമിക്കണം. ജിതാത്മനാ പ്രശാന്തസ്യ പരമാത്മാ സമാഹിതഃ ശീതോഷ്ണ സുഖ ദുഃഖേഷു തഥാ മാനാപമാനയോഃ. മനസ്സിനെ കീഴടക്കിയവൻ ശാന്തി നേടുകയാൽ പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞു. അങ്ങനെയുള്ള ആൾക്ക് തണുപ്പും ചൂടും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം ഒന്ന് തന്നെയാണ്. അപ്പൊ മനസ്സിനെ കീഴടക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് എന്താണ്? ആ വ്യക്തി ശാന്തി നേടി പരമാത്മാവിനെ പ്രാപിക്കാനായിട്ട് കഴിയും. അങ്ങനെയുള്ള ആൾക്ക് തണുപ്പും ചൂടും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം എങ്ങനെയായിരിക്കും? ഒരുപോലെ തന്നെയായിരിക്കും. അപ്പൊ മനസ്സിനെ കീഴടക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. ആ മനസ്സിനെ കീഴടക്കി കഴിഞ്ഞാൽ അയാൾക്ക് എന്താണ്? ശാന്തി നേടാനും സാധിക്കും, പരമാത്മാവിനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള ഒരു വ്യക്തികൾക്ക്, മനസ്സിനെ കീഴടക്കി പരമാത്മാവിനെ പ്രാപിച്ച ഒരു വ്യക്തികൾക്ക് ചൂടും തണുപ്പും സുഖവും ദുഃഖവും മാനവും അപമാനം ഈ ദ്വന്ദ്ങ്ങൾ എല്ലാതും എങ്ങനെയായിരിക്കും? ഒരേപോലെയായിരിക്കും. കാരണം അയാൾ ചെയ്യുന്നത് എല്ലാതും ആർക്ക് വേണ്ടിയിട്ടായിരിക്കും ചെയ്യുന്നുണ്ടാവുക? ഭഗവാന് വേണ്ടിയിട്ടായിരിക്കും ചെയ്യുന്നത്. ഭഗവാന്റെ നിർദ്ദേശത്തിനനുസരിച്ച് അല്ലെങ്കിൽ ഭഗവാനെ എന്താണ് ആഗ്രഹിക്കുന്നത് അതനുസരിച്ച് പ്രവർത്തിക്കുക. സ്വന്തം ഇഷ്ടത്തിനോ സ്വന്തം ഒരു താല്പര്യത്തിനോ ഒരു പ്രാധാന്യം ഉണ്ടാവില്ല. ചെയ്യുന്ന എല്ലാ പ്രവർത്തികളും അദ്ദേഹത്തിന്റെ എല്ലാ ഇന്ദ്രിയങ്ങളും ആർക്ക് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്? ഭഗവാന് വേണ്ടിയിട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ആ വ്യക്തിക്ക് എന്തുണ്ടാവില്ല? ഒന്നിലും ഒരു എന്താ പറയാ, അതിനെല്ലാത്തിനെ സമഭാവനയോടെ ആയിരിക്കും കാണുന്നത്. തണുപ്പായിക്കോട്ടെ ചൂടായിക്കോട്ടെ സുഖ ദുഃഖ മാനം അപമാനം ഇതെല്ലാതും ഒരുപോലെ തന്നെ ആയിരിക്കും അങ്ങനെയുള്ള വ്യക്തികൾക്ക്. ജ്ഞാന വിജ്ഞാന തൃപ്താത്മാ കുടസ്ഥോ വിജതേന്ദ്രിയഃ യുക്ത ഇത്യുച്യതേ യോഗി സമലോഷ്ടാശ്മ കാഞ്ചനഃ. ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായ ഒരാളെ ആത്മസാക്ഷാത്കാര നിഷ്ഠനായ യോഗി എന്ന് പറയാം. അപ്പോ ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായിട്ടുള്ള ഒരാളെ എന്ത് പറയാം? സാക്ഷാത്കാര നിഷ്ഠനായിട്ടുള്ള യോഗി എന്ന് പറയാം. ആത്മസംയമിയായ അയാൾ അഭൗതികതയിൽ സ്ഥിതി ചെയ്യുന്നു. അയാളുടെ ദൃഷ്ടിയിൽ കല്ലും മണ്ണും സ്വർണവും എല്ലാം ഒന്നുപോലെ തന്നെയാണ്. അപ്പൊ ജ്ഞാനം കൊണ്ട് സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായിട്ടുള്ള ഒരാളല്ലേ, ആ ഒരു ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ, ഭഗവാനെ കുറിച്ചുള്ള ഒരു ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ അയാൾക്ക് എന്തും കിട്ടും? സാക്ഷാത്കാരവും കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ ആരാണ്? ആത്മസാക്ഷാത്കാര നിഷ്ഠനായിട്ടുള്ള ആ ഒരു വ്യക്തി യോഗിയാണ്. ആ യോഗിയുടെ കാഴ്ച, യോഗി അപ്പൊ എവിടെ സ്ഥിതി ചെയ്യണ്ടാവുക? നമ്മൾ പറഞ്ഞു യോഗി എന്ന് പറയുന്നത് എപ്പോഴും ഏതൊരു സമയത്തും ഭഗവാനെ മാത്രം ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തിയായിരിക്കും. അപ്പൊ അയാള് ഭൗതികതയിലല്ല ആത്മീയതയിലായിരിക്കും സ്ഥിതി ചെയ്യുന്നത്. അയാളുടെ മനസ്സില് അയാളുടേതായ യാതൊരു ചിന്ത ഉണ്ടാവുന്നില്ല. ചെയ്യുന്നതെല്ലാതും എപ്പോഴും ആരെ കുറിച്ച് മാത്രമായിരിക്കും പ്രവർത്തിക്കുന്നതും ചിന്തിക്കുന്നതും? ഭഗവാനെ കുറിച്ച് മാത്രമായിരിക്കും. അങ്ങനെയുള്ള ആളുടെ ദൃഷ്ടിയിൽ എന്താണ്? കല്ലും മണ്ണും സ്വർണവും എല്ലാം എങ്ങനെയായിരിക്കും? ഒരുപോലെ തന്നെയായിരിക്കും. അയാളെ സംബന്ധിച്ച് കല്ലിനോ മണ്ണിനോ സ്വർണത്തിനോ യാതൊരു വ്യത്യാസവും അയാൾക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ടാവില്ല. കൃഷ്ണാവബോധത്തിന്റെ ശാസ്ത്രമാണ് ഭഗവത്ഗീത. ലൗകിക പാണ്ഡിത്യം കൊണ്ട് ആർക്കും കൃഷ്ണാവബോധം ഉദിക്കില്ല. അതിന് വിശുദ്ധ പ്രജ്ഞനായ ഒരാളുമായി സഹവസിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവണം. കൃഷ്ണന്റെ കരുണ മൂലം ജ്ഞാനത്തെ സാക്ഷാത്കരിച്ച ആളാണ് കൃഷ്ണാവബോധമാർന്ന ഭക്തൻ. അപ്പോ കൃഷ്ണാവബോധത്തിന്റെ ശാസ്ത്രം അതെന്താണ്? ഭഗവത്ഗീതയാണ്. ഭഗവത്ഗീത ലൗകികമായ പാണ്ഡിത്യം കൊണ്ട് ആർക്കും എന്തുണ്ടാവില്ല? കൃഷ്ണാവബോധം ഉദിക്കില്ല. അത് വിശുദ്ധ പ്രജ്ഞനായ ഒരാളുമായി സഹവസിക്കാനുള്ള ഭാഗ്യമുണ്ടാകണം. കൃഷ്ണന്റെ കരുണ മൂലം ജ്ഞാനത്തെ സാക്ഷാത്കരിച്ച ആളാണ് കൃഷ്ണാവബോധമാർന്ന ഭക്തൻ. ശുദ്ധ ഭക്തിപൂർവമായ സേവനത്താൽ സംതൃപ്തനാണ് അയാൾ. ജ്ഞാന സാക്ഷാത്കാരം ഒരാളെ പൂർണ്ണതയിൽ എത്തിക്കുന്നു. അപ്പൊ കൃഷ്ണാവബോധത്തിന്റെ ശാസ്ത്രം ആണ് ഭഗവത്ഗീത. ഈ ലൗകികമായ പാണ്ഡിത്യം കൊണ്ട് നമുക്ക് ആർക്കും എന്ത് ചെയ്യാൻ സാധിക്കില്ല? കൃഷ്ണാവബോധം ഉദിക്കില്ല എന്നാ പറയണത് അല്ലെ? അപ്പൊ നമ്മള് ഈ ഭൗതികമായിട്ടുള്ള രീതിയിൽ നമ്മൾ എത്ര വലിയൊരു ക്വാളിഫിക്കേഷൻ ഉണ്ടെന്ന് പറഞ്ഞാലും അവർക്ക് എന്തുണ്ടാവണമെന്നില്ല? ഭഗവത്ഗീത മനസ്സിലാക്കണമെന്നില്ല. അതേപോലെ തന്നെ ഈ ലൗകികമായ പാണ്ഡിത്യം ഇല്ലാത്തൊരു വ്യക്തിക്കും ഭഗവത്ഗീത നന്നായിട്ട് അറിയാനും സാധിക്കും. അതിന് ആരുടെ സഹായം, അത് ആരുടെ കരുണ വേണം? ഭഗവാന്റെ കാരുണ്യം വേണം.
ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിലാണ് നമുക്കത് സാധിക്കുന്നത്. പിന്നെ ഇതേപോലെ തന്നെ വിശുദ്ധ ഭക്തന്മാരുമായിട്ടുള്ള സഹവാസത്തിൽ നമുക്ക് അത് സാധിക്കും. കൃഷ്ണന്റെ കരുണ മൂലം ജ്ഞാനത്തെ സാക്ഷാത്കരിച്ച അയാളാണ് കൃഷ്ണാവബോധമാർന്ന ഭക്തൻ. അപ്പൊ ജ്ഞാനം എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഭഗവാനെ കുറിച്ചിട്ടുള്ള ഒരു അറിവാണ്. ആ ഒരു ജ്ഞാനം നമുക്ക് കിട്ടണമെങ്കിൽ ആരുടെ കാരുണ്യം വേണം? ഭഗവാന്റെ കാരുണ്യം വേണം. നമ്മൾ പറഞ്ഞ പോലെ നമ്മളിപ്പോ ഇവിടെ വന്നിരുന്ന് ഈ ക്ലാസ്സുകൾ കേൾക്കുന്നതും നമ്മൾ അറിയുന്നതും നമുക്ക് അറിയാൻ സാധിക്കുന്നത് എന്തുകൊണ്ടാണ്? ഭഗവാന്റെ കാരുണ്യം മൂലം തന്നെയാണ്. എത്രയോ വ്യക്തികൾ ഈ ക്ലാസ്സിന് വേണ്ടി രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇത്ര പേര് നമ്മൾ മാത്രമാണ് ആ ക്ലാസ്സിൽ ഇരിക്കാൻ സാധിക്കുന്നെങ്കിൽ അതെന്തുകൊണ്ടാണ്? ഭഗവാന്റെ ഒരു കാരുണ കൊണ്ട് മാത്രമാണ് നമുക്ക് അതിന് സാധിക്കുന്നത്. ഭഗവാന്റെ കാരുണ്യമില്ലാതെ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് ആർക്കും സാധിക്കില്ല. നമ്മൾ എത്ര നിർബന്ധിച്ചാലും എങ്ങനെയൊക്കെ പറഞ്ഞാലും ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ മാത്രമേ ആ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ടുള്ള ഒരു അവസരം കിട്ടുന്നുള്ളൂ. അങ്ങനെയുള്ള സത്സംഗത്തിൽ പോകാൻ സാധിക്കുന്നുണ്ടാവുള്ളൂ. അങ്ങനെയുള്ള വ്യക്തികളുമായിട്ട് സഹവസിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവുള്ളൂ. അപ്പൊ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും എന്താണ്? ഭഗവാന്റെ കാരുണ്യം കിട്ടിയവരായിരിക്കും. പിന്നെ അത് മാത്രമല്ല, നമുക്കിത് മനസ്സിലാക്കാനുള്ള ഒരു ശേഷിയും അതെന്താ പറയണത്? ഈ ലൗകികമായിട്ട് നമുക്ക് എത്ര വലിയ ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിലും നമുക്കിത് മനസ്സിലാക്കാൻ സാധിക്കണമെന്നില്ല. അതും ഇതേപോലെ തന്നെ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ് ഇതും നമുക്ക് നടക്കുന്നത്. അപ്പൊ ചിലപ്പോ അറിവില്ലാത്തൊരു വ്യക്തിക്ക് നന്നായിട്ട് ഭഗവത്ഗീത മനസ്സിലാക്കാനും ഭഗവാൻ പറഞ്ഞ കാര്യങ്ങൾ അറിയാനും സാധിക്കുന്നത് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ്. ശുദ്ധ ഭക്തിപൂർവകമായ സേവനത്താൽ സംതൃപ്തനാണ് അയാൾ. ജ്ഞാനസാക്ഷാത്കാരം ഒരാളെ പരിപൂർണതയിൽ എത്തിക്കുന്നു. അപ്പൊ ശുദ്ധമായിട്ടുള്ള ഭക്തിപൂർവകമായ സേവനം കൊണ്ട് അയാള് സംതൃപ്തനായിരിക്കും. ജ്ഞാനസാക്ഷാത്കാരം അയാൾ എന്ത് ചെയ്യും? പരിപൂർണതയിലേക്ക് എത്തിക്കും. ഇനി ഭക്തിരസാമൃത സിന്ധുവിൽ ഒരു ശ്ലോകം പറയാണ്, 1-2-234. അഥ ശ്രീകൃഷ്ണ നാമാദി നാദ്ഭാവേത് ഗ്രാഹ്യം ഇന്ദ്രിയൈഃ സേവോന്മുഖൈഃ ജിഹ്വാതൗ സ്വയമേവ സ്ഫുരത്യതഃ. ഭൗതിക മാലിന്യം പൂണ്ട ഇന്ദ്രിയങ്ങളാൽ കൃഷ്ണന്റെ നാമം, രൂപം, ഗുണം, ലീല എന്നിവകളുടെ സ്വഭാവം ആർക്കും ഗ്രഹിക്കാനാവില്ല. ഭഗവത് സേവനം കൊണ്ട് പൂരിതനാകുമ്പോൾ മാത്രമേ ഒരാൾക്ക് കൃഷ്ണന്റെ അതീന്ദ്രിയ ലീലകളെയും നാമം, രൂപം, ഗുണം ഇത്യാദികളെയും അറിയാൻ കഴിയൂ. ഭക്തിരസാമൃത സിന്ധു 1-2-234. ഭക്തിരസാമൃത സിന്ധുവിൽ പറയുന്ന ശ്ലോകമാണിത്. ഭൗതിക മാലിന്യം പൂണ്ട ഇന്ദ്രിയങ്ങൾ കൊണ്ട്, നമ്മള് ഭൗതിക മാലിന്യം കൊണ്ട് ഭൗതിക മാലിന്യം പൂണ്ട ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാനോ ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകളെ കുറിച്ചുള്ള അറിയാനോ നമുക്കത് ഗ്രഹിക്കാനോ നമുക്ക് സാധിക്കുന്നില്ല. എങ്ങനെ അറിയാനേ സാധിക്കുന്നുള്ളൂ? ഭഗവാനെ കുറിച്ച് മനസ്സിലാവണമെങ്കിൽ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്ത് നമ്മളെങ്ങനെ പരിശുദ്ധി ഉണ്ടെങ്കിൽ മാത്രമേ, നമ്മളെ ഇന്ദ്രിയങ്ങൾക്ക് പരിശുദ്ധി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാനും ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകൾ ഇതിനെ കുറിച്ച് മനസ്സിലാക്കാനും സാധിക്കുന്നുണ്ടാവുള്ളൂ. അപ്പൊ നമുക്ക് ഇത് മനസ്സിലാക്കണമെങ്കിൽ, ഭഗവാനെ കുറിച്ച് അറിയണമെങ്കിൽ എന്ത് വേണം? നമ്മളെ ഇന്ദ്രിയങ്ങള് മാലിന്യം പൂണ്ടതാകരുത്. ആ മാലിന്യം മാറ്റാനായിട്ടുള്ള കഴിവ് എന്തിനുള്ളത്? നാമജപത്തിനുള്ളത്. അതുകൊണ്ട് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്ത്, നാമജപം പോലുള്ള ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിലൂടെ നമ്മൾ എന്ത് ചെയ്യണം? പരിശുദ്ധരാക്കി, നമ്മൾ ഇന്ദ്രിയങ്ങളെ പരിശുദ്ധരാക്കി നമുക്ക് ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളെയും നാമത്തെയും ഗുണത്തെയും രൂപത്തെയും ഒക്കെ അറിയാനായിട്ട് ശ്രമിക്കണം. അതാണ് എന്തിൽ പറയുന്നത്? ഭക്തിരസാമൃത സിന്ധു 1-2-234 പറയുന്നത്. അഥ ശ്രീകൃഷ്ണ നാമാതി നാവേത് ഗ്രാഹ്യം ഇന്ദ്രിയൈഃ സേവോന്മുഖൈഃ ജിഹ്വാതൗ സ്വയമേവ സ്ഫുരത്യതഃ. നാത്യശ്നതസ്തു യോഗോസ്തി ന ചൈകാന്ത മനശ്നതഃ ന ചാതി സ്വപ്നശീലസ്യ ജാഗ്രതോ നൈവ ചാർജുന. ഇനി ഈ യോഗിയാവാനായിട്ട് അത് മാത്രം പോരാ. ഭഗവാൻ അർജുനോട് എന്താ പറയണത്? ഇങ്ങനെ മാത്രം ചെയ്ത യോഗിയാവില്ല. ഇനി എന്തൊക്കെ ചെയ്യണം എന്ന് പറയാണ്? വളരെ കുറച്ച് മാത്രം ഭക്ഷിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും എന്താവാൻ പറ്റില്ല? യോഗിയാവാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഇനി ആർക്കൊക്കെയാണ് യോഗിയാവാൻ സാധിക്കാത്തത്? കുറെ ഭക്ഷണം കഴിക്കുന്നവർക്കും കുറച്ച് കഴിക്കുന്നവർക്കും, കുറെ ഉറങ്ങുന്നവർക്കും കുറച്ച് ഉറങ്ങുന്നവർക്കും എന്താവാൻ സാധിക്കില്ല? യോഗിയാവാനായിട്ട് സാധിക്കില്ല എന്ന് കൂടി ഭഗവാൻ പറഞ്ഞെടുക്കാം. അപ്പൊ ഈ ഒരു യോഗിക്ക് മിതമായിട്ടുള്ള രീതിയിൽ, അതായത് ശരീരം നിലനിർത്തേണ്ട രീതിയിൽ മാത്രം ഭക്ഷണം കഴിക്കുക. അതുപോലെ തന്നെ ഉറക്കത്തിന്റെ കാര്യത്തിലാണെങ്കിൽ എന്താണ്? ഒരു 24 മണിക്കൂറിൽ 6 മണിക്കൂർ നമുക്ക് ഉറങ്ങിയാൽ മതി. നമ്മുടെ ശരീരത്തിന് റെസ്റ്റ് കിട്ടിയാൽ മതി. ആ മണിക്കൂറിൽ കൂടുതൽ, 6 മണിക്കൂറിൽ കൂടുതൽ നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ എന്തിലേക്ക് പോകാണ്? തമോ ഗുണത്തിന്റെ സ്വാധീനമാണ് നമ്മളെ ബാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് കൂടുതൽ ഉറങ്ങുന്നവർക്കും കൂടുതൽ ഭക്ഷിക്കുന്നവർക്കും കുറച്ച് ഉറങ്ങുന്നവർക്കും കുറച്ച് ഭക്ഷിക്കുന്നവർക്കും എന്താവാൻ സാധിക്കില്ല? ഒരു യോഗിയാവാൻ കഴിയില്ലെന്നാണ് ഭഗവാൻ പറയുന്നത്.
പിന്നെ യുക്താഹാര വിഹാരസ്യ യുക്തചേഷ്ടസ്യ കർമ്മസു യുക്ത സ്വപ്നാവബോധസ്യ യോഗോ ഭവതി ദുഃഖഃ. ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി എന്നിവയിൽ നിയന്ത്രണം പാലിക്കുന്നവന് യോഗ പരിശീലനം കൊണ്ട് സർവ്വ ദുഃഖങ്ങളും അകറ്റാൻ കഴിയും. അപ്പൊ ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി എന്നിവയിൽ നിയന്ത്രണം പാലിക്കുന്നവന് യോഗ പരിശീലനം കൊണ്ട് സർവ്വ ദുഃഖങ്ങളും അകറ്റാൻ കഴിയും. അപ്പൊ സർവ്വ ദുഃഖങ്ങളെയും അകറ്റാനായിട്ട് എങ്ങനെ സാധിക്കുന്ന പറയണത്? 4 കാര്യത്തില് നിയന്ത്രണം പാലിച്ചു കഴിഞ്ഞു. എന്തിലൊക്കെയാണ്? ആഹാരത്തില്, ഉറക്കത്തില്, ആഹാരം, നിദ്ര, വിഹാരം, പ്രവർത്തികള്. ഈ 4 കാര്യത്തില് നിയന്ത്രണം പാലിക്കുന്നവന് യോഗ പരിശീലനത്തിലൂടെ എന്ത് ചെയ്യാൻ സാധിക്കും? പുരോഗതിയിലേക്ക് പോകാനായിട്ട്, സർവ്വ ദുഃഖങ്ങളും അകറ്റാനായിട്ട് സാധിക്കും എന്ന് പറയണം. അപ്പൊ ഏത് 4 കാര്യങ്ങളിലാണ് നമുക്ക് വേണ്ടത്? ആഹാരത്തിന്റെ, നിദ്രയുടെ, വിഹാരങ്ങളുടെ, പ്രവർത്തികളുടെ കാര്യത്തിൽ. ഈ 4 കാര്യത്തില് നമ്മള് എന്ത് ചെയ്യണം? നിയന്ത്രണം പാലിച്ചു കഴിഞ്ഞാൽ സർവ്വ ദുഃഖങ്ങളും അകറ്റാനായിട്ട് സാധിക്കും. യോമാം പശ്യതി സർവത്ര സർവം ചാമയി പശ്യതി തസ്യാഹം ന പ്രണശ്യാമി സചാമേന പ്രണശ്യതി. എവിടെയും ഞാൻ കുടികൊള്ളുന്നതായും എല്ലാം എന്നിൽ അടങ്ങുന്നതായും കാണുന്നവനെ ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുകയില്ല, എനിക്ക് അവനും നഷ്ടപ്പെട്ടു പോവുകയില്ല. അപ്പൊ എവിടെയും ഞാൻ കുടികൊള്ളുന്നതായിട്ട് കാണുന്നവനും ഞാൻ, പിന്നെ അതേപോലെ തന്നെ എല്ലാം എന്നിൽ അടങ്ങുന്നതായിട്ട് മനസ്സിലാക്കുന്ന വ്യക്തിക്ക് ഒരിക്കലും ഞാൻ നഷ്ടപ്പെട്ടു പോകില്ല, എനിക്ക് അവനും നഷ്ടപ്പെട്ടു പോകുന്നില്ല എന്ന് പറയണം. അതായത് കൃഷ്ണാവബോധം ഉദിച്ച ഒരു വ്യക്തി എന്താണ്? ഭഗവാനെ എവിടെയും ദർശിക്കാനായിട്ട് സാധിക്കും. അയാളെ മുന്നിൽ എന്താണ്? മുന്നിൽ കാണുന്ന എല്ലാ വസ്തുക്കളും, എല്ലാ ജീവാത്മാക്കളിലും, എല്ലാവരിലും ആരിയ്ക്കുന്നുണ്ട്? ഭഗവാൻ പരമാത്മാ രൂപത്തിലിരിക്കുന്നുണ്ട്. അപ്പൊ ഭഗവാൻ ഇല്ലാതെ ഒന്നിനും നിലനിൽക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളൊരു സത്യം ആർക്കറിയാൻ സാധിക്കും? അവർക്ക് അറിയാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള വ്യക്തികൾ എന്താണ്? കാണുന്ന എല്ലാത്തിലും ഭഗവാനെയാണ് ഓർമ്മ വരുന്നത്. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെയുള്ള വ്യക്തികൾക്ക് ആരും നഷ്ടപ്പെടുന്നില്ല, ഭഗവാൻ നഷ്ടപ്പെടുന്നില്ല. മാത്രമല്ല എപ്പോഴും ഭക്തൻ ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നത് കൊണ്ട് തന്നെ ഭഗവാനും എപ്പോഴും ആരെ നഷ്ടപ്പെടുന്നില്ല, അവരെ നഷ്ടപ്പെടുന്നില്ല, എപ്പോഴും അവരെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഏത് സമയത്തും ഭഗവാനെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന, ഭഗവാൻ എല്ലാവരിലും കുടികൊള്ളുന്നതായിട്ടും മനസ്സിലാക്കുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും ആര് നഷ്ടമാകുന്നില്ല? ഭഗവാൻ നഷ്ടമാകുന്നില്ല. അപ്പൊ അതായത് ഭക്തന്മാരുടെ കണ്ണിൽ നിന്ന് ഭഗവാൻ ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല? മറയുന്നില്ല എന്നാണ് അത് പറഞ്ഞു വരുന്നത്. ഭഗവാനെ ദർശിക്കാത്ത ഒരു സമയം പോലും അവർക്ക് ഉണ്ടാവണമെന്നില്ല. കൃഷ്ണാവബോധം ഉദിച്ച ഒരു വ്യക്തി ഭഗവാനെ എവിടെയും ദർശിക്കുന്നു, എല്ലാം കൃഷ്ണനിൽ അധിവസിക്കുന്നെന്ന് കാണുന്നു. അങ്ങനെയുള്ള ഒരു വ്യക്തി ഭൗതിക പ്രകൃതിയുടെ ആവിഷ്കാരങ്ങളെയെല്ലാം കൃഷ്ണശക്തിയുടേതാണെന്ന് മനസ്സിലാക്കുന്നു. അതിനാൽ അവ ഓരോന്നും കാണുമ്പോഴും അയാൾ കൃഷ്ണനെ കുറിച്ച് ബോധവാനാണ്. അപ്പൊ ഇങ്ങനെയുള്ള വ്യക്തികൾ എല്ലാവരും ഭഗവാനെ ദർശിക്കുന്നു, എല്ലാം കൃഷ്ണനിൽ അധിവസിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു. ഭൗതിക പ്രകൃതിയിൽ കാണുന്ന എല്ലാതും ഭഗവാന്റെ ഉറവിടമാണ്, ഭഗവാന്റെ ആവിഷ്കാരമാണെന്ന് മനസ്സിലാക്കി ഭഗവാന്റെ ശക്തിയുടേതാണെന്ന് മനസ്സിലാക്കുമ്പോൾ ഈ കാണുന്ന ഓരോ വസ്തുക്കളിലും ആരെ കാണാൻ ശ്രമിക്കുകയാണ്? അയാള് ഭഗവാനെ ദർശിക്കാനായിട്ട് ശ്രമിക്കും. അയാള് ഭഗവാനെ കുറിച്ച് ബോധവാനായിരിക്കും. നമുക്കിപ്പോ ഒരാളൊരു ഗിഫ്റ്റ് തന്നു കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മള് കുറേ വർഷം അയാളെ കണ്ടില്ലെങ്കിലും നമ്മളുടെ കയ്യിലിരിക്കുന്ന ഒരു ഗിഫ്റ്റ് കാണുമ്പോൾ നമുക്ക് ആ വ്യക്തിനെ ഓർമ്മ വരും, ഇല്ലേ? അതേപോലെ തന്നെ ഭഗവാനെ കുറിച്ച് ഭഗവാന്റേതാണ് ഈ ഭൗതിക പ്രപഞ്ചം, ഇതിവിടെ കാണുന്നതെല്ലാം ഭഗവാന്റേതാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഓരോന്ന് കാണുമ്പോഴും നമുക്ക് ആരെ കുറിച്ചാണ് ഓർമ്മ വരുന്നത്? ഭഗവാനെ കുറിച്ചായിരിക്കും നമുക്ക് ബോധം ഉണ്ടാകുന്നത്. കൃഷ്ണനെ കൂടാതെ ഒന്നിനും നിലനിൽപ്പില്ല എന്നും കൃഷ്ണനാണ് എല്ലാറ്റിന്റെയും നാഥൻ എന്നും മനസ്സിലാക്കുന്നതാണ് എന്ത്? കൃഷ്ണാവബോധത്തിന്റെ മൗലികമായിട്ടുള്ള സിദ്ധാന്തം. ഭഗവാനാണ് എല്ലാത്തിന്റെയും നിലനിൽപ്പ്, ഭഗവാൻ ഇല്ലാതെ ഒന്നിനും നിലനിൽക്കാൻ സാധിക്കില്ല, എല്ലാറ്റിന്റെയും നാഥൻ ഭഗവാനാണെന്ന് മനസ്സിലാക്കുന്നതാണ് എന്ത്? കൃഷ്ണാവബോധത്തിന്റെ മൗലികമായ സിദ്ധാന്തം. പ്രേമാഞ്ജന ചുരിത ഭക്തി വിലോചനേന സന്ധാ സദൈവ ഹൃദയേഷു വിലോകയന്തി യം ശ്യാമ സുന്ദരമചിന്യ ഗുണസ്വരൂപം ഗോവിന്ദമാദി പുരുഷം തമഹം ഭജാമി. ഭക്തന്റെ പ്രേമാഞ്ജനം എഴുതിയ കണ്ണുകൾക്ക് എപ്പോഴും ദൃശ്യനായിട്ടുള്ള ആദി പുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. ഭക്ത ഹൃദയത്തിലെത്രേ തന്റെ ശാശ്വതമായ ശ്യാമസുന്ദര രൂപത്തിൽ അവിടുന്ന് വാഴുന്നത്. അപ്പൊ ഭക്തന്റെ പ്രേമാഞ്ജനം എഴുതിയ കണ്ണുകൾക്ക് എപ്പോഴും ദൃശ്യനായിട്ടുള്ള ആദി പുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു എന്ന് പറയണം. അപ്പൊ ഭഗവാൻ എങ്ങനെ പറഞ്ഞിരിക്കുന്നത്? ഭക്തന്റെ പ്രേമാഞ്ജനം കൊണ്ട്, പ്രേമം കൊണ്ട് പ്രേമം കൊണ്ട് അഞ്ജനം എഴുതിയിട്ടുള്ള കണ്ണുകൾക്ക് എപ്പോഴും ദൃശ്യനായിട്ടുള്ള
ഭഗവാനെയാണ് എന്ത് ചെയ്യുന്നത്, ഭജിക്കുന്നത്. കാരണം ഭക്തന്മാരുടെ കണ്ണിൽ എപ്പോഴും നമ്മൾ പറഞ്ഞു, ഒരു നിമിഷം പോലും ഭഗവാനെ ദർശിക്കാതെ അവരിയ്ക്കുന്നില്ല, അവർ അങ്ങനെ ഒരു സമയത്തും അവർ നിൽക്കുന്നില്ല. അങ്ങനെയുള്ള ഭക്തന്മാരുടെ ഹൃദയത്തിലാണ് ഭഗവാൻ ശാശ്വതമായിട്ട് നിൽക്കുന്നത്. ഏത് രൂപത്തില്? ഭഗവാന്റെ ശ്യാമസുന്ദര രൂപത്തില് ഭഗവാൻ വാഴുന്നതെന്ന് പറഞ്ഞു തരാണ്. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോ ഇപ്പൊ ഇതില് പറഞ്ഞു വന്നത് എന്താണ്? മനസ്സിനെ കൺട്രോൾ ചെയ്യണം എന്നാണ് പറഞ്ഞു വന്നത് അല്ലെ. ബേസിക്കലി അഷ്ടാംഗ യോഗയുടെ മെയിൻ ആയിട്ടുള്ള ഉദ്ദേശം മനസ്സിനെ കൺട്രോൾ ചെയ്യാന്നുള്ളതാണ്. അപ്പൊ അർജുനൻ ആ ഒരു പോയിന്റിൽ നിൽക്കുകയാണ്. അപ്പൊ അർജുനൻ എന്താ ഭഗവാനോട് പറയുന്നത്? ചഞ്ചലം ഹി മന കൃഷ്ണ പ്രമാധി ബലവത്രിടം തസ്യാഹം നിഗ്രഹം മന്യേ വായോരിവ സുദുഷ്കരം. എന്താ പറഞ്ഞ? ചഞ്ചലം ഹി മന കൃഷ്ണ പ്രമാധി ബലവത്രിടം തസ്യാഹം നിഗ്രഹം മന്യേ വയോരിവ സുദുഷ്കരം. എന്താ പറയണത്? ഭയങ്കര ബുദ്ധിമുട്ടാണ് പറയണത്. മനസ്സ് ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതും ബലമേറിയതുമാണ് കൃഷ്ണ. അതിനെ മറികടക്കാൻ കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാൾ പ്രയാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ എന്താ ഇവിടെ ഭഗവാനോട് അർജുനൻ പറയുന്നത്? ഭഗവാനോട് പറയുന്ന കൃഷ്ണ, മനസ്സ് എന്ന് പറഞ്ഞത് വളരെ ചഞ്ചലമായിട്ടുള്ളതാണ്, പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതും ബലമേറിയതുമാണ് മനസ്സ്. അതിനെ നിയന്ത്രിക്കാനായിട്ട് കാറ്റിനെ പിടിച്ചു നിർത്താൻ ഇതിനേക്കാളും എളുപ്പമാണ്, പക്ഷെ മനസ്സിനെ പിടിച്ചു നിർത്താൻ വളരെ പ്രയാസമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നതെന്നാണ് ആര് പറയുന്നത്? അർജുനൻ പറയുന്നത്. കാരണം അത്രയും ബുദ്ധിമുട്ടാണ് എന്തിനെ പിടിച്ചു നിർത്താനായിട്ട്? മനസ്സിനെ പിടിച്ചു നിർത്താനായിട്ട് എന്നാണ് അർജുനൻ ചിന്തിക്കുക. അർജുനൻ ആരാണ്? അർജുനൻ വില്ലാളി വീരനാണ്. അർജുനൻ അത്രയും ദൃഢനിശ്ചയമുള്ള ഒരു വ്യക്തിയാണ് അല്ലെ. അർജുനൻ നമ്മളെ ആരാണ്? ദ്രോണാചാര്യര് അവർക്കൊരു പരീക്ഷ വെച്ചപ്പോ ഒരു പക്ഷിയുടെ കണ്ണിലേക്ക് അമ്പ് ചെയ്യാനായിട്ട് പറഞ്ഞപ്പോ മറ്റുള്ളവർ അതിന്റെ ചുറ്റുമുള്ള ഓരോന്നും കണ്ടു. പക്ഷെ അർജുനൻ എന്താണോ ആ ഒരു ലക്ഷ്യസ്ഥാനം അവിടേക്ക് മാത്രമാണ് ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അർജുനന്റെ അങ്ങനത്തെ പല സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ള അർജുനനാണ് എന്ത് പറയുന്നത്? മനസ്സിനെ പിടിച്ചു നിർത്താനായിട്ട് വളരെ ബുദ്ധിമുട്ടാണെന്ന് പറയുന്നത്. അപ്പോ നമ്മളെ കാര്യം പിന്നെ പറയാനില്ലല്ലോ. അപ്പൊ അർജുനനോട് ഭഗവാൻ എന്താ പറഞ്ഞു കൊടുക്കുന്നത് അതിന് മറുപടി ആയിട്ട്? ശ്രീ ഭഗവാനുവാച അസംശയം മഹാബാഹോ മനോർദുർനിഗ്രഹം ചലം അഭ്യാസേന തു കൗന്ദേയ വൈരാഗ്യേണ ച ഗൃഹ്യത്തെ. എന്താ പറഞ്ഞത്? അഭ്യാസേന തു കൗന്ദേയ എന്നാ പറയുന്നത്. അഭ്യാസത്തിലൂടെ എന്ത് ചെയ്യാൻ സാധിക്കുന്ന പറയണത്? ഇത് സാധിക്കുന്നു. വൈരാഗ്യേണ ച ഗൃഹ്യത്തെ. ഭഗവാൻ പറഞ്ഞു, മഹാബാഹുവായ കുന്തിപുത്ര, അസ്ഥിരമായ മനസ്സിനെ അടക്കുക എന്നത് തീർച്ചയായും ദുഷ്കരമാണ്. എന്നാൽ യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും അത് സാധിക്കാവുന്നതാണ്. എന്താ പറഞ്ഞു കൊടുക്കണ ഭഗവാൻ അർജുനനോട്? അഭ്യാസേന തു കൗന്ദേയ, നീ യുക്തമായിട്ടുള്ള പരിശീലനം കൊണ്ട് നിനക്കത് സാധിക്കാനായിട്ട്, നിനക്കത് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ മനസ്സിനെ പിടിച്ചു വെക്കുക, മനസ്സിനെ അടക്കുക എന്ന് പറഞ്ഞത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷെ എങ്കിലും നിനക്കത് സാധിക്കും. എങ്ങനെ? പരിശീലനത്തിലൂടെ. നമ്മള് ഡെയിലി നമ്മൾ പരിശീലനം ചെയ്തു കഴിഞ്ഞാൽ നമുക്കത് സാധിക്കും എന്നാണ് ഇവിടെ ആര് പറയുന്നത്? ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കണം. അപ്പൊ മനസ്സിനെ പിടിച്ചു നിർത്താൻ വളരെ പാടാണ്. പക്ഷെ നമ്മൾ പ്രാക്ടീസ് ചെയ്തു കഴിഞ്ഞാൽ, പരിശീലിച്ചു കഴിഞ്ഞാൽ നമുക്കത് സാധിക്കും. അതിനാണ് നമ്മൾ എന്ത് പ്രാക്ടീസ് ചെയ്യണത്? ഈ യോഗയിലൂടെ നമ്മളത് ചെയ്യാനായിട്ട് നോക്കുന്നത്. പ്രാപ്യ പുണ്യാകൃതാം ലോക അനുഷിത്വാ ശാശ്വതി സമഹ ശുചീനാം ശ്രീമതാം ഗേഹേ യോഗ ഭ്രഷ്ടോഭിജായതേ. അങ്ങനെ യോഗത്തിൽ പരാജിതനാകുന്നയാൾ പുണ്യം ചെയ്തവർക്കായുള്ള ഉപരിലോകങ്ങളിൽ ആനന്ദം അനുഭവിച്ചുകൊണ്ട് അസന്തം സംവത്സരങ്ങൾ വാണതിനു ശേഷം നീതിനിഷ്ഠയുള്ള പുണ്യാത്മാക്കളുടെയോ ധനികരുടെയോ കുടുംബങ്ങളിൽ വീണ്ടും പിറക്കുന്നു. അപ്പൊ ഇത് ചോദിച്ചതിന് ശേഷം അർജുനൻ ഭഗവാനോട് ചോദിക്കുന്ന അടുത്ത ചോദ്യമാണ്, ഇപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്ത് നമ്മൾ ഈ മനസ്സിനെ കൺട്രോളൊക്കെ ചെയ്ത് നമ്മളിങ്ങനെ യോഗമൊക്കെ പരിശീലിച്ച് ചിലപ്പോ നമുക്കത് കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കണമെന്നില്ല. നമുക്കതിൽ എന്ത് പറ്റാം? വീഴ്ച പറ്റാം. അങ്ങനെയാണെങ്കിൽ നമ്മൾ അതിൽ പരാജയപ്പെട്ടു പോയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് സംഭവിക്കുന്നതാണ് ആർക്കറിയേണ്ടത്? അർജുനൻ അറിയേണ്ടത്. കാരണം ഇതൊക്കെ പറഞ്ഞ് ജീവിച്ചുകൊണ്ട് നമുക്ക് ഏതെങ്കിലും ഒരു സമയത്ത് ആ ഒരു ഭക്തൻ അതിൽ നിന്ന് മാറി വ്യതിചലിച്ചു പോകുകയാണെങ്കിൽ ആ ഒരു വ്യക്തിക്ക്, അങ്ങനെയുള്ളവർക്ക് എന്ത് സംഭവിക്കുമെന്നാണ് ആര് പറഞ്ഞത്? ആ ഒരു 1-2 പ്രാവശ്യം പറയുള്ളൂ, അത് കഴിഞ്ഞ ഒരു പിന്നെ പറയൂല. അർജുനൻ ചോദിക്കുന്നത് എന്താണ്? അർജുനൻ ചോദിക്കുന്നത് അങ്ങനെ യോഗ പരിശീലിച്ച് യോഗത്തിൽ പരാജയപ്പെട്ടു പോകാം, കുറെ നാളത് പ്രാക്ടീസ് ചെയ്തു, പിന്നെ എന്തെങ്കിലും കാരണം കൊണ്ട് അത് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല, നമുക്കത് കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികളുടെ സ്ഥിതി എന്തായിരിക്കും നമ്മൾ ചോദിക്കുന്ന ഭഗവാന്റെ അടുത്ത് അർജുനൻ. അപ്പൊ അതിനുള്ള മറുപടി ഭഗവാൻ എന്താ പറഞ്ഞത്? പ്രാപ്യ പുണ്യാകൃതാം ലോക നിഷിത ശാശ്വതി സമഹ ശുചീനാം ശ്രീമതാം ഗേഹേ യോഗ ഭ്രഷ്ടോഭിജായതേ.
പരാജിതേ. അങ്ങനെ യോഗത്തിൽ പരാജിതനാകുന്നയാൾ പുണ്യം ചെയ്തവർക്കായുള്ള ഉപരിലോകങ്ങളിൽ ആനന്ദം അനുഭവിച്ചുകൊണ്ട് അസംഖ്യം സംവത്സരങ്ങൾ വാണതിനു ശേഷം നീതിനിഷ്ഠയുള്ള പുണ്യാത്മാക്കളുടെയോ ധനികരുടെയോ കുടുംബങ്ങളിൽ പിറക്കുന്നു. അപ്പൊ ഭഗവാൻ എന്താ അത് പറഞ്ഞു കൊടുക്കുന്നത്? ആ പരാജയം അടഞ്ഞ യോഗികള് അവർക്ക് എന്ത് സംഭവിക്കും? അവര് ചിലപ്പോ എങ്ങനെയാണ്, രണ്ടു തരത്തിൽ നമുക്ക് പരാജയം സംഭവിക്കാം. ചിലവരെന്താണ്, കുറെ മുന്നേറിയതിനു ശേഷം വീണ് പോയിക്കൊണ്ടും, ചിലര് കുറച്ചൊന്ന് മുന്നിലേക്ക് വന്നിട്ടുണ്ടാവുള്ളൂ, പെട്ടെന്ന് തന്നെ അവരതില് വേണ്ടാന്ന് വെച്ചാൽ അവര് വീണ് പോയിട്ടുണ്ടാവും. ചിലവരെങ്ങനെയായിരിക്കും, കുറെ കാലത്തെ പരിശീലനത്തിന് ശേഷമായിരിക്കും വീണ് പോയിട്ടുണ്ടാവും. അത് സ്റ്റോപ്പ് എന്തെങ്കിലും കാരണം കൊണ്ടോ സാഹചര്യം കൊണ്ടോ അത് നിർത്തേണ്ടി വരുന്നുണ്ടാവുന്നത്. അങ്ങനെ പരാജിതപ്പെട്ടു പോയി കഴിഞ്ഞാല് അവർക്ക് എന്താ ചെയ്യണത്? ഒന്ന്, അവരെന്ത് ചെയ്യും? പുണ്യാത്മാക്കൾക്ക് വേണ്ടി മാത്രമുള്ള ലോകങ്ങളിൽ പോയിട്ട്, ഉപരിലോകങ്ങളിൽ പോയിട്ട് അവരുടെ ആ പുണ്യം അനുഭവിച്ച് തീരുന്നത് വരെ അവർക്ക് അവിടെ അവരവിടെ താമസിക്കും. അവരവിടെ കഴിച്ചു കൂട്ടിയതിന് ശേഷം പിന്നെ അവർ ഇവിടേക്ക് വീണ്ടും ജന്മം എടുക്കാണ്, ഈ ഭൂമിയിൽ വന്ന് ജന്മം എടുക്കാണ് ചെയ്യണത്. പക്ഷെ അവരങ്ങനെ ജന്മം എടുക്കുമ്പോ അവർക്ക് ഉണ്ടാവുന്ന പ്രത്യേകതകൾ എന്താണ്? അവരങ്ങനെ ജന്മം എടുക്കുമ്പോ അവര് സ്വാഭാവികമായിട്ടും ധർമ്മബോധമുള്ള കുടുംബങ്ങളിലോ ശ്രേഷ്ഠതയുള്ള കുടുംബങ്ങളിലോ പിന്നെ ഐശ്വര്യത്തോടെ ജീവിക്കാനായിട്ടുള്ള ഒരു അവസരമായിരിക്കും അവർക്ക് കിട്ടുന്നത്. അപ്പൊ ധനികരുടെ കുടുംബങ്ങളിലെ ശ്രേഷ്ഠരായ കുടുംബങ്ങളിലെ ധർമ്മബോധമുള്ള കുടുംബങ്ങളിലായിരിക്കും അവര് വന്ന് വീണ്ടും ജന്മമെടുക്കുന്നത്. അപ്പൊ യോഗത്തില് പരാജിതപ്പെട്ടു പോയി കഴിഞ്ഞാൽ അവര് ചെയ്ത പുണ്യം അനുഭവിക്കുന്നതിനായിട്ട് പുണ്യം ചെയ്തവർക്കുള്ള ലോകങ്ങളിൽ പോയിട്ട്, ഉപരിലോകങ്ങളിൽ പോയിട്ട് ആനന്ദം അനുഭവിച്ച് അവിടെ നിന്ന് അത് കഴിയുന്നതിന് ശേഷം അവര് വീണ്ടും എവിടെ വന്ന് ജന്മം എടുക്കാണ്? ഈ ഭൂമിയിൽ വന്ന് ജന്മം എടുക്കും. അങ്ങനെ ജന്മം എടുക്കുമ്പോഴും അവർ എങ്ങനെയുള്ള കുടുംബങ്ങളും ജനിക്കും? ഒന്ന്, ധനികനായിട്ടായിരിക്കും ജനിക്കുന്നത്, ഐശ്വര്യത്തോടെയും ധനികത്വം കൂടിയിട്ടുള്ള കുടുംബങ്ങളിലായിരിക്കും ജന്മം എടുക്കുന്നത്, ധർമ്മബോധമുള്ള കുടുംബങ്ങളിലായിരിക്കും ജന്മം എടുക്കുന്നത്, അതേപോലെ തന്നെ ശ്രേഷ്ഠരായിട്ടുള്ള വ്യക്തികളുടെ കുടുംബങ്ങളിലായിരിക്കും അവർ ജന്മം എടുക്കുന്നത്. ഇപ്പൊ നമ്മളിപ്പോ ഒരു എന്താ പറയാ, കോളേജിൽ പോയിട്ട് നമ്മൾ പഠിച്ചു, നമ്മൾ നല്ലൊരു ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഒക്കെ മേടിച്ച് നല്ലൊരു ജോലിയൊക്കെ കിട്ടി, നമ്മൾ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ അടുത്ത ജന്മം എടുക്കുമ്പോൾ നമ്മൾ വീണ്ടും ഒന്നീന്നേ പഠിച്ചു തുടങ്ങണം അല്ലെ? പക്ഷെ ഇവിടെ എന്താണ് പറയുന്നത്? ഈ കാര്യങ്ങൾക്ക് അതിന്റെ ആവശ്യം ഉണ്ടാവുന്നില്ല. കാരണം ഇവിടെ നമ്മൾ ചെയ്തതിന്റെ ക്യാരി ഫോർവേഡ് ചെയ്തിട്ട് അടുത്ത ജന്മത്തിൽ നമുക്ക് കിട്ടുന്നു എന്നാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ കണ്ടിട്ടുണ്ടാവും ചില കുട്ടികളൊക്കെ ചെറിയൊരു പ്രായത്തില് തൊട്ട് ഭഗവത്ഗീതയിലെ ശ്ലോകങ്ങള് അതല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ശ്ലോകങ്ങൾ, ആധ്യാത്മിക കാര്യങ്ങളൊക്കെ വളരെ വേഗം പഠിച്ചവർക്ക് പറയാൻ സാധിക്കും. കാരണം അവർ കഴിഞ്ഞ ജന്മം പഠിച്ചു വെച്ചതാണ് ഈ വർഷം അവർക്ക് വേഗം എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് അവർക്കത് നമുക്ക് ഭയങ്കര അതിശയമായിട്ട് തോന്നും. പക്ഷെ ഇപ്പൊ നമുക്കിത് പഠിക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും ഇത് എങ്ങനെ സംഭവിക്കുന്നത്. അവർ കഴിഞ്ഞ ജന്മത്തിൽ അത് ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പൊ അവർക്കത് വായിക്കുമ്പോൾ നമ്മൾ ഓൾറെഡി പഠിച്ചു വെച്ചൊരു കാര്യം നമ്മൾ നോക്കുമ്പോ എങ്ങനെയാണ് നമുക്കത് പെട്ടെന്ന് പഠിക്കാൻ സാധിക്കും, മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അത് തന്നെയാണ് അവർക്ക് സംഭവിക്കുന്നത്. അപ്പൊ നമ്മൾ പരാജിതപ്പെട്ടു പോയി കഴിഞ്ഞാലും പിന്നത്തെ ജന്മത്തിൽ നമുക്ക് എങ്ങനെയാണ് ജന്മം ഉണ്ടാകുന്നത്? നമുക്ക് പുണ്യാത്മാക്കളുടെയും അല്ലെങ്കിൽ ധനികരുടെയും ഐശ്വര്യമായിട്ടുള്ള ഒരു കുടുംബങ്ങളിൽ വന്നിട്ട് നമ്മൾ വീണ്ടും ജന്മം എടുക്കാണ് ചെയ്യുന്നതെന്ന് ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കാണ്. യോഗിനാമപി സർവേഷാമത്കദേനാന്തരാത്മന ശ്രദ്ധാവാൻ ഭജതേ യോ മാം സമേ യുക്തതമോ മതഃ. പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുകയും എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവനാണ് എല്ലാ യോഗികളിൽ വെച്ചും അത്യുത്തമ യോഗിയും എന്നോട് ദൃഢതമമായി യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും. ഇതാണ് എന്റെ അഭിപ്രായം. ഇനി യോഗികളിൽ വെച്ച് ഏറ്റവും ഉത്കൃഷ്ടനായിട്ടുള്ള യോഗി, ഏറ്റവും ഉത്തമനായിട്ടുള്ള യോഗി ആരാണെന്നാണ് ഭഗവാൻ ഇതിലൂടെ പറഞ്ഞിരുന്നത്. ഏറ്റവും ഉത്തമനായിട്ടുള്ള യോഗി ആരാണ്? പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും ഭഗവാനിൽ തന്നെ പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും ഭഗവാനിൽ തന്നെ നിലകൊള്ളുകയും പിന്നെ എപ്പോഴും ഭഗവാനെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. എപ്പോഴും ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക, എപ്പോഴും ഭഗവാനിൽ തന്നെ നിലകൊള്ളുക, പിന്നെ ദിവ്യമായിട്ടുള്ള പ്രേമപൂർവ്വം ഭഗവാന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. അപ്പൊ 3 കാര്യങ്ങൾ പറയാണ്. ഒന്ന്, എപ്പോഴും പൂർണ്ണ വിശ്വാസത്തോടെ, ഫസ്റ്റ് നമ്മൾ പറഞ്ഞോളാണല്ലേ ഭഗവാനിൽ വിശ്വാസം ഉണ്ടാവുന്നത്. അപ്പൊ വിശ്വാസത്തോടെ ഭഗവാനിൽ തന്നെ എപ്പോഴും നിലകൊള്ളുക, പിന്നെ എപ്പോഴും ഭഗവാനെ തന്നെ ധ്യാനിച്ചുകൊണ്ട് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നതിനും ചെയ്യുന്നവനാണ് ആര്? യോഗികളിൽ വെച്ച് ഏറ്റവും അത്യുത്തമനായ യോഗി. യോഗിനാമപി സർവേഷാം മദ്ഗതേനാന്തരാത്മനഃ ശ്രദ്ധാവാൻ ഭജതേ യാമാം. ശ്രദ്ധയോടെ വിശ്വാസത്തോടെ ഭജിക്കുക, ഭഗവാനെ
ഭജിച്ചുകൊണ്ടിരിക്കുന്നത്, ഭഗവാനെ പറ്റി എപ്പോഴും ചിന്തിച്ചുകൊണ്ട് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. സമയയുക്തതമോ മതഃ എന്നതാണ് ഭഗവാന്റെ അഭിപ്രായം. എന്നോട് ദൃഢതമമായി യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും ഇതാണ് എന്റെ അഭിപ്രായം. അങ്ങനെയുള്ളവരാണ് ആര്? അത്യുത്തമനായിട്ടുള്ള യോഗി. ഇതാണ് ആരുടെ അഭിപ്രായം? ഭഗവാന്റെ അഭിപ്രായത്തിലെ യോഗികളെ കുറിച്ച് പറയുന്നത്. ഇനി ഭക്തിയോഗത്തില് നമ്മൾ പറഞ്ഞു 4 യുഗങ്ങളുണ്ട്. നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ടായിരുന്നതാണ്. 4 യുഗങ്ങളുണ്ട്. 4 യുഗങ്ങളില് സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, ലാസ്റ്റ് വന്നിട്ട് കലിയുഗം. ഈ സത്യയുഗത്തില് നമുക്കറിയാം ധ്യാനത്തിനാണ് നമ്മൾ പ്രാധാന്യം കൊടുത്തിരുന്നത്. ധ്യാനമാണ് നമ്മൾ ചെയ്തിരുന്നത് ആത്മസാക്ഷാത്കാരത്തിന്. ത്രേതായുഗമായപ്പോൾ യജ്ഞമായി മാറി. ദ്വാപരയുഗത്തില് വിഗ്രഹാരാധന മാറി. അത് നമ്മൾ പഠിച്ചു. ഇനി കലിയുഗത്തിൽ എന്താണ്? ഹരിനാമ സങ്കീർത്തനമാണെന്ന് പറഞ്ഞു അല്ലെ. കലിയുഗത്തില് നമ്മളുടെ യജ്ഞം എന്താണ്? ഹരിനാമ സങ്കീർത്തനം, ഹരിയുടെ നാമം ജപിക്കുക എന്നുള്ളതാണ് കലിയുഗത്തിലെ നമ്മുടെ യജ്ഞം. നമ്മൾ പറഞ്ഞു ചൈതന്യ മഹാപ്രഭു ആണ് ഈ ഹരിനാമ സങ്കീർത്തന പ്രസ്ഥാനത്തിനെ കൊണ്ടുവരാനായിട്ട് അല്ലെ. അദ്ദേഹമാണ് ഇതിനു വേണ്ടിയിട്ട് ഭഗവാന്റെ ഒരു അവതാരമാണ്. ഭഗവാന്റെ ഒരു ഗുഹ്യമായിട്ടുള്ള ഒരു അവതാരമാണ്. ഭക്തരൂപത്തിൽ ഭഗവാൻ അവതരിക്കുകയാണ് ചെയ്യുന്നത് ഹരിനാമം പ്രചരിപ്പിക്കാനായിട്ട്. കാരുണ്യാവതാരമാണ് ഭഗവാന്റെ ചൈതന്യ മഹാപ്രഭു. 500 വർഷങ്ങൾക്ക് മുൻപ് അവതരിച്ചതാണ്. അപ്പൊ ഇതിൽ പറഞ്ഞെന്താണ് ഇതിനെ പറ്റി? ഹരേർ നാമൈവ കേവലം കലോർ നാസ്തൈവ ഗതിരന്യത്തെ. അപ്പൊ കലിയുഗത്തില് ഹരേർ നാമൈവ കേവലം, ഹരിയുടെ നാമം ജപിക്കുക എന്നല്ലാതെ കലിയുഗത്തില് വേറൊരു വഴിയില്ല എന്ന് പറയുന്നത്. അപ്പൊ കലിയുഗത്തില് നമുക്ക് ഈ കലിയുടെ കൽമഷങ്ങൾ ഏൽക്കാതിരിക്കണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഹരിയുടെ നാമം ജപിക്കണം എന്നാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോ ഭക്തിയോഗവും മറ്റുള്ള യോഗവും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് പറയുകയാണെങ്കിൽ, ഹരിനാമം ജപിച്ച് ഭക്തിയുടെ സേവനത്തിലൂടെ നമുക്ക് എങ്ങനെ പോകാന്നുള്ളതിന് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഒരു ലിഫ്റ്റിൽ പോകുന്നതും സ്റ്റെയർ കേസിൽ പോകുന്നതും തമ്മിലുള്ള വ്യത്യാസം. ലിഫ്റ്റിൽ പോകുകയാണെങ്കിൽ എന്താണ്? നമ്മൾ പെട്ടെന്ന് ഒരു കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഇല്ലാണ്ട് പെട്ടെന്ന് തന്നെ നമ്മൾ എങ്ങോട്ടെത്തി? മുകളിലേക്ക് എത്തി. സ്റ്റെയർ കേസിൽ കയറിയിട്ടാണ് പോകണമെങ്കിലോ നമ്മൾ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് പതുക്കെ പിടിച്ച് കയറി നമ്മൾ കുറെ സമയവും എടുക്കും, നമ്മൾ ബുദ്ധിമുട്ടിയിട്ടാണ് എത്തുന്നത്. അത് തന്നെയാണ് ഈ നമ്മളെ ഭക്തിയുടെ സേവനം ചെയ്യുന്നത് കൊണ്ട് മറ്റുള്ളതും ചെയ്യുന്നത് കൊണ്ടുള്ള വ്യത്യാസം നമ്മൾ പറയണം. അപ്പൊ നമ്മൾ നാമം ജപിച്ച് ഭഗവാന്റെ സേവനം ചെയ്ത് നമുക്ക് എളുപ്പത്തില് എവിടേക്ക് പ്രവേശിക്കാൻ സാധിക്കും? ഭക്തിയോഗം കടക്കാനായിട്ട് സാധിക്കുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ ശാസ്ത്രീയമായ ഗ്രന്ഥങ്ങൾ പ്രകാരം ഇനി പറയാണ് ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ച് പറയാണ്. ചൈതന്യ മഹാപ്രഭു 500 വർഷങ്ങൾക്ക് മുമ്പ് അവതരിച്ചതാണ്. അദ്ദേഹത്തിന്റെ ലക്ഷ്യം നമ്മൾ പറഞ്ഞു ഹരിനാമ സങ്കീർത്തനം പ്രചരിപ്പിക്കുക എന്നുള്ളതാണ്. എല്ലാവരിലും ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കുക എന്നുള്ളതാണ് ആരുടെ ലക്ഷ്യം? ചൈതന്യ മഹാപ്രഭുവിന്റെ ലക്ഷ്യമായിട്ട് പറഞ്ഞത്. നമ്മള് കലിയുഗത്തിന്റെ കാലഘട്ടത്തിൽ ആളുകൾ ദൈവത്തിന്റെ പരമോന്നത വ്യക്തിത്വത്തിന്റെ വിശുദ്ധ നാമങ്ങൾ ചൊല്ലിയിരിക്കണം. അപ്പൊ ഭഗവാന്റെ നാമങ്ങൾ കലിയുഗത്തിന്റെ കാലഘട്ടത്തിൽ ആളുകള് ഭഗവാന്റെ വിശുദ്ധ നാമം ചൊല്ലണം എന്നാണ് നാരായണീയ സംഹിതയില് പറയുന്നത്. പിന്നെ എല്ലാ വേദസാഹിത്യങ്ങളിലൂടെയും തിരഞ്ഞതിന് ശേഷം ഹരേ കൃഷ്ണ മന്ത്രോച്ചാരണത്തെക്കാൾ ഈ കാലഘട്ടത്തിൽ മതത്തിന്റെ ഗംഭീരമായ ഒരു രീതി കണ്ടെത്താൻ കഴിയില്ല. അപ്പോ ഹരേ കൃഷ്ണ മഹാമന്ത്രോച്ചാരണത്തെക്കാൾ ഇതില് എല്ലാ വേദസാഹിത്യങ്ങളിലും തിരിഞ്ഞതിന് ശേഷം ഹരേ കൃഷ്ണ മഹാമന്ത്രോച്ചാരണത്തെക്കാൾ വേറെ ഗംഭീരമായിട്ടുള്ള ഒരു കാര്യം നമുക്ക് കണ്ടെത്താൻ കഴിയില്ല എന്നാണ് കലിസന്തോപനിഷത്തിൽ പറയുന്നത്. അപ്പൊ നമുക്ക് അറിയാം, നമ്മൾ വളരെ ചെറുപ്പത്തിലേ തൊട്ട് നമ്മൾ കേട്ട് പഠിച്ചത് എന്താണ്? ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. പക്ഷെ ഇവിടെ നമ്മൾ പറയുന്നത് എന്താണ്? തിരിച്ചാണ് പറയുന്നത്. ഇപ്പോൾ നമുക്ക് കേൾക്കാറുണ്ട് മാതാജിമാര് ചൊല്ലുന്നത് ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്നാണ് ചൊല്ലുന്നത്. പക്ഷെ ഇസ്കോണിൽ നമ്മൾ കേട്ടിട്ടുണ്ടാവും നമ്മൾ എങ്ങനെ ചൊല്ലുന്നത്? ഹരേ കൃഷ്ണ എന്നാണ് ആദ്യം ചൊല്ലുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അതെന്താണ് കാരണം എന്ന് വെച്ചാല് ഹരേ രാമ എന്ന് പറയുന്ന മന്ത്രം വേദമന്ത്രാണത്. ആ വേദമന്ത്രം ആയതുകൊണ്ട് തന്നെ വേദത്തിൽ പറഞ്ഞിരിക്കുന്ന മന്ത്രങ്ങൾ ഉച്ചരിക്കാനായിട്ട് ചില നിയമങ്ങളും നിർദ്ദേശങ്ങളും പറയുന്നുണ്ടാവും. അപ്പൊ ആ നിയമത്തിനും നിർദ്ദേശത്തിനും അനുസരിച്ച് മാത്രമേ നമുക്ക് എന്ത് ജപിക്കാൻ സാധിക്കുന്നുള്ളൂ? ആ മന്ത്രം. ഇപ്പൊ ഗായത്രി മന്ത്രം ജപിക്കാനായിട്ട് സാധാരണ നമുക്ക് എല്ലാവർക്കും നമുക്ക് തോന്നുന്ന പോലെ ഗായത്രി ജപിക്കാൻ നമുക്ക് പറ്റില്ല. അതേപോലെ തന്നെയാണ് ഹരേ രാമ മന്ത്രം. ഹരേ രാമ മന്ത്രം ജപിക്കണമെങ്കിലും വേദമന്ത്രം ആയതുകൊണ്ട് തന്നെ അതിന് കുറച്ച് നിബന്ധനകളും നിയമങ്ങളും ഉണ്ടാവും. അതനുസരിച്ച് മാത്രമേ നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കുന്നുള്ളൂ. അല്ലെങ്കിൽ അതിന്റെ എന്ത് ആക്ഷൻ ഉണ്ടാവുക?
ഓപ്പോസിറ്റ് ആക്ഷനാണ് നമുക്ക് ഉണ്ടാവുക. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കലിയുഗത്തിലുള്ള ആളുകൾ നമുക്ക് കുറെ കുറവുകൾ ഉണ്ട് അല്ലെ, മനുഷ്യർക്ക് പലതരത്തിലുള്ള കുറവുകളും ദോഷങ്ങളും ഉള്ള കാരണം കൊണ്ട് തന്നെ നമുക്ക് ആ പറഞ്ഞ രീതിയിൽ അത് ഫോളോ ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ട് കലിയുഗത്തില് ഭഗവാൻ ഗുഹ്യമായ ഒരു അവതാരം എടുത്ത് വന്ന് നമുക്ക് കലിയുഗത്തില് നമ്മളെ പോലുള്ള എല്ലാവർക്കും, സാധാരണ എല്ലാവർക്കും ഏത് സമയത്തും എപ്പോഴും ചൊല്ലാൻ വേണ്ടി ആ ഒരു മന്ത്രം എന്താക്കി മാറ്റി, ആ മന്ത്രത്തെ തിരിച്ചിട്ടു. വേറെ ഒന്നും ചെയ്തില്ല. ഹരേ രാമ മന്ത്രം, വേദമന്ത്രമായ ഒരു മന്ത്രത്തെ തിരിച്ചിട്ടു. കാരണം ഹരേ രാമ മന്ത്രം ചൊല്ലിയാലും ഹരേ കൃഷ്ണ മന്ത്രം ചൊല്ലിയാലും ആരെ നാമാണ് നമ്മൾ അതിൽ ചെല്ലുന്നത്? ഭഗവാന്റെ നാമമാണ് നമ്മൾ ഉച്ചരിക്കുന്നത്. ഹരേ എന്ന് പറയുന്നത് ആരാണ്? ഭഗവാനാണ്. ഭഗവാന്റെ അന്തരംഗ ശക്തിയായ രാധാറാണിയാണ് സൂചിപ്പിക്കുന്നത്. ഹരേ കൃഷ്ണ, കൃഷ്ണൻ എന്ന് പറഞ്ഞതാണ് സർവാകർഷകനായിട്ടുള്ള കൃഷ്ണനെയാണ് സൂചിപ്പിക്കുന്നത്. രാമൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ ഭഗവാന്റെ തന്നെ അവതാരം രാമനാണ്, ബലരാമനെയാണ് നമ്മൾ അതിൽ സൂചിപ്പിക്കുന്നത്. അപ്പൊ ഹരേ രാമ, ഹരേ കൃഷ്ണ എന്ന് പറയുന്നത് എല്ലാതും ആരെയാണ്? രമിപ്പിക്കുന്നവനാണ് രാമൻ എന്നർത്ഥം പറയുന്നത്. അപ്പൊ ഈ 3 വാക്കുകളാണ് ഇതിൽ മാറി മാറി വന്നുകൊണ്ടിരിക്കുന്നത് അല്ലെ. ഹരേ കൃഷ്ണ, ഹരേ രാമ, ഇതാണ് 16 പ്രാവശ്യം ഇതാണ് അതില് റിപ്പീറ്റ് ചെയ്ത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു മന്ത്രം നമ്മൾ ചൊല്ലുന്നത് നമ്മളുടെ ഉള്ളില് ഭഗവാന്റെ നാമം എത്രയും നമ്മൾ ചൊല്ലാണ് നമ്മൾ എന്താവണം? നമ്മൾ പരിശുദ്ധരായിട്ട് കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇന്നലെ പറഞ്ഞു ഭഗവാന്റെ നാമം ജപിക്കുമ്പോ നമ്മൾ ഉച്ചത്തിൽ ജപിക്കണം നമ്മൾ പറഞ്ഞു അല്ലെ. ഇന്നലല്ലേ ഇപ്പൊ പറയാൻ പോകുന്നുള്ളൂ, സോറി. രാവിലെ ഒരു ക്ലാസ് ഉണ്ട്, അപ്പൊ അത് എടുത്താറുണ്ട്, എന്റെ മനസ്സിലത് പറഞ്ഞു എന്നാ തോന്നിയതിട്ടാ. അപ്പൊ നമ്മൾ ഭഗവാന്റെ നാമം എങ്ങനെ ജപിക്കണം? ഉച്ചത്തിൽ ചൊല്ലണം ഇരുന്നിട്ട്. അപ്പൊ ഭഗവാന്റെ നാമം ജപിക്കുമ്പോ എത്രയും നമ്മൾ ചൊല്ലുമ്പോ അത്രയും നമ്മൾ പരിശുദ്ധരായി കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ ഭഗവാന്റെ നാമം നമ്മൾ ഈ ഹരേ കൃഷ്ണ എന്ന് ചൊല്ലാനുള്ള ഒരു കാരണം എന്താണ്? കാരണം ഈ കലിയുഗത്തില് നമ്മൾ എല്ലാവരും എങ്ങനെയുള്ളവരാണ്? കൽമഷം നിറഞ്ഞവരാണ്. നമ്മള് പരിശുദ്ധരായിട്ടുള്ള ഒരു വ്യക്തി പോലും ഈ കലിയുഗത്തിൽ ഉണ്ടാവുന്നില്ല. നമ്മൾ പറഞ്ഞു കലിയുഗത്തിൽ നമ്മളെ യജ്ഞം നാമജപ യജ്ഞമാണ്. ഭഗവാൻ നാമരൂപത്തിലാണ് കലിയുഗത്തിൽ അവതരിച്ചിരിക്കുന്നത്. നമ്മൾ ബാക്കി എന്ത് കാര്യം ചെയ്താലും അതിന് എന്ത് കിട്ടുന്നില്ല? പ്യൂരിറ്റി കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഓൾറെഡി പ്യൂർ അല്ല, പിന്നെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളും പ്യൂർ അല്ല. അപ്പൊ അത് നമുക്ക് എത്താൻ വേണ്ടിയിട്ട്, നമുക്ക് സാധാരണക്കാർക്ക് ചൊല്ലാൻ വേണ്ടിയിട്ടാണ് ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിനെ വേദമന്ത്രത്തിന്റെ ആ ഒരു നിബന്ധനയിൽ നിന്ന് മാറ്റി എന്താക്കിയത്? സാധാരണ എല്ലാവർക്കും ചൊല്ലാവുന്ന ഒരു മന്ത്രമാക്കി മാറ്റിയത്. അതാണ് നമുക്ക് ആര് ചെയ്തത്? ചൈതന്യ മഹാപ്രഭു ചെയ്തത്. അതുകൊണ്ട് ഇനി പറ്റുന്ന എല്ലാവരും മന്ത്രം എങ്ങനെ ചൊല്ലണം? ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞിട്ട് തുടങ്ങണം. കാരണം നമുക്ക് ഏത് സമയത്തും എപ്പോഴും ഇരുന്ന് ചൊല്ലാൻ പറ്റുന്ന മന്ത്രം ഏതേ ഉള്ളൂ? ഹരേ കൃഷ്ണ മഹാമന്ത്രം മാത്രമേ ഉള്ളൂ. ഹരേ രാമ ചൊല്ലണമെങ്കിൽ അതിന് ഗായത്രി മന്ത്രം ചൊല്ലുന്ന പോലെ നമുക്ക് ഏതൊരു സമയത്തും ഗായത്രി ചൊല്ലാൻ സാധിക്കില്ല. അതേപോലെ തന്നെയാണ് ഹരേ രാമ മന്ത്രം ചൊല്ലണമെങ്കിലും. അപ്പൊ നമുക്ക് നാമം ചൊല്ലണമെങ്കിൽ നമ്മൾ എങ്ങനെ ചൊല്ലണം? ഹരേ കൃഷ്ണ പറഞ്ഞിട്ട് നമ്മൾ ചൊല്ലണം. അപ്പൊ നമുക്ക് ചൊല്ലാനായിട്ട് നമുക്ക് ആ യോഗ്യത ഇല്ലാത്ത കാരണം കൊണ്ടാണ് ഈ മന്ത്രത്തിന് എങ്ങനെ ആക്കി തന്നത്? ഇങ്ങനെ അതിന്റെ ആ നിബന്ധനകൾ മാറ്റി അതിനെ ഫ്രീ ആക്കിയിട്ട് നമുക്ക് തന്നത്. അതുകൊണ്ട് തന്നെയാ അത് ആരാണ് ചെയ്തു തന്നത്? ചൈതന്യ മഹാപ്രഭുവാണ്. അപ്പൊ ഹരേ എന്ന് പറഞ്ഞാൽ ആരാണ്? ഭഗവാന്റെ ഹ്ലാദിനി ശക്തി രാധാറാണിയാണ്. അപ്പൊ രാധാറാണി, പിന്നെ കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ എല്ലാവരും ആകർഷിപ്പിക്കുന്നവരാണ്, രാമൻ എന്ന് പറഞ്ഞാൽ എല്ലാവരും രമിപ്പിക്കുന്നവരാണ്. ഇതാണ് ആ മന്ത്രത്തിൽ വരുന്നത്. ഭഗവാന്റെ നാമമാണ് അതിലുള്ള. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഈ 3 വാക്കല്ലാതെ വേറെ ഒന്നും അതിൽ വരുന്നില്ല. അപ്പൊ ഭഗവാന്റെ നാമം തന്നെയാണ് നമ്മൾ എന്തിൽ വരുന്നത്? ഇതില് വരുന്നത്. അപ്പൊ അതാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കി തരുന്നത്. എന്റെ പ്രിയപ്പെട്ട രാജാവേ, കലിയുഗത്തിൽ തെറ്റുകൾ നിറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ പ്രായത്തെക്കുറിച്ച് ഒരു നല്ല ഗുണം ഇപ്പോഴും ഉണ്ട്. ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുന്നതിലൂടെ ഒരാൾക്ക് ഭൗതിക അടിമത്തത്തിൽ നിന്ന് മുക്തമാവുകയും അതീന്ദ്രിയ രാജ്യത്തിലേക്ക് ഉയർത്തപ്പെടുകയും ചെയ്യാം. അപ്പൊ ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രം കൊണ്ട് എന്താ സാധിക്കുന്നു പറഞ്ഞ, ഈ കലിയുഗത്തിൽ നമ്മളിപ്പോ തന്നെ പറഞ്ഞില്ല തെറ്റുകൾ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ആ നാമം ചൊല്ലുന്നതിലൂടെ, മന്ത്രം ചൊല്ലുന്നതിലൂടെ അയാൾക്ക് എന്താണ്? ഈ അടിമത്തത്തിൽ നിന്ന് മുക്തനാകാനും അതീന്ദ്രിയ രാജ്യത്തിലേക്ക് ഉയരാനും ചെയ്യാൻ സാധിക്കും. അത്രയും പ്രാധാന്യം നമ്മൾ എന്തിനു കൊടുക്കുന്നുണ്ട്? ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന് പ്രാധാന്യമുണ്ട്. അതായത് നമ്മൾ വിഷ്ണു സഹസ്രനാമം നമുക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. ഈ വിഷ്ണു സഹസ്രനാമം പറയണെങ്കിൽ വിഷ്ണു സഹസ്രനാമം ഒരു പ്രാവശ്യം, എന്താ പറയുക, വിഷ്ണു സഹസ്രനാമം ഒരാവർത്തി ചൊല്ലുന്നതിന് തുല്യമാണ് രാമ എന്ന് വിളിക്കുന്നത്. ഒരു പ്രാവശ്യം രാമ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ
ഒരു പ്രാവശ്യം വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നതിന് തുല്യം. അത് 1000 പ്രാവശ്യം വിഷ്ണുവിന്റെ നാമം ചൊല്ലുന്നതിന് തുല്യമാണ് ഒരു പ്രാവശ്യം രാമ എന്ന് വിളിക്കുന്നത്. അതേപോലെ തന്നെ രാമ എന്ന് 3 പ്രാവശ്യം ജപിക്കുന്നതിന്റെ ഫലം കൃഷ്ണ എന്ന ഒറ്റ വാക്കുകൊണ്ട് നമുക്ക് കിട്ടും. കൃഷ്ണ എന്ന ഒറ്റ നാമം കൊണ്ട് രാമ എന്ന് 3 പ്രാവശ്യം ജപിക്കുന്നതിന്റെ ഫലം നമുക്ക് കിട്ടും. അപ്പൊ 3 പ്രാവശ്യം വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നതിന്റെ ഒരു ഫലമാണ് നമുക്ക് എന്തുകൊണ്ട് കിട്ടുന്നത്? ഹരേ കൃഷ്ണ എന്ന ഒറ്റ മന്ത്രം കൊണ്ട്, കൃഷ്ണ എന്ന വിളിയിൽ നമുക്ക് കിട്ടാണ് ചെയ്യുന്നത് അല്ലെ. അപ്പൊ അത്രയും കലിയുഗത്തില് ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കാനാണ് അതുകൊണ്ട് നമുക്ക് ശാസ്ത്രങ്ങള് പറഞ്ഞു തരുന്നത്. അപ്പൊ ഇതില് 4 പ്രാവശ്യം എന്ത് വരുന്നുണ്ട്? ഈ ഹരേ കൃഷ്ണ ഇത് വരുന്നുണ്ട്. അപ്പൊ അത് അത്രയും നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കാണ്? നമ്മൾ അത്രയും പ്യൂരിഫൈഡ് ആവാനും ഭഗവാന്റെ നാമം അത്രയും നമുക്ക് ഉച്ചരിക്കാനും സാധിക്കാണ്. അപ്പൊ അത്രയും പ്രാധാന്യം നമുക്ക് എന്തിനുണ്ട്? ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന് ഉണ്ടെന്നാണ് പറയുന്നത്. പിന്നെ ഭഗവാൻ സ്വയം പറയുന്നുണ്ട്, ഭഗവത്ഗീത 10ാമത്തെ അധ്യായത്തിൽ ആ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, യജ്ഞങ്ങളിൽ ഭഗവാൻ ആരാണ്? തിരുനാമ ജപമാണ്. ജപയജ്ഞോസ്മി എന്നാ പറയുന്നത്. യജ്ഞാനാം ജപയജ്ഞോസ്മി, യജ്ഞങ്ങളിൽ ഭഗവാൻ തിരുനാമ ജപമാണ്. അപ്പൊ കലിയുഗത്തിൽ നമുക്ക് ഭഗവാന്റെ നാമം ചൊല്ലുന്നതും ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസം ഇല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. എന്റെ ഭഗവാനെ, ഇനി എന്താ ഇതിൽ പറയുന്ന? ചൈതന്യ മഹാപ്രഭു ശിഷ്ടാഷ്ടകത്തിൽ പറയുന്നത്, ചൈതന്യ മഹാപ്രഭു ആകെ 8 ശ്ലോകങ്ങൾ, ശിഷ്ടാഷ്ടകം എന്ന് പറഞ്ഞ 8 ശ്ലോകങ്ങളാണ് എഴുതിയിട്ടുള്ളത്. അതിൽ പറയുന്നത് എന്താണ്? എന്റെ ഭഗവാനെ, ദൈവത്തിന്റെ പരമോന്നത വ്യക്തിത്വമേ, അങ്ങയുടെ വിശുദ്ധ നാമത്തിൽ ജീവനുള്ള സത്തയ്ക്ക് എല്ലാ ഭാഗ്യവും ഉണ്ട്. അതിനാൽ അങ്ങയ്ക്ക് കൃഷ്ണ, ഗോവിന്ദ എന്നിങ്ങനെ നിരവധി പേരുകളുണ്ട്. അങ്ങയുടെ എല്ലാ കഴിവുകളും ആ പേരുകളിൽ നിക്ഷേപിച്ചു. അവിടെ അവ ഓർമ്മിക്കുന്നതിനുള്ള കഠിനവും വേഗത്തിലുള്ളതുമായ നിയമങ്ങളല്ല. അപ്പൊ ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാനായിട്ട് എന്താ പറഞ്ഞ ശിഷ്ടാഷ്ടത്തിൽ പറഞ്ഞിരിക്കുന്നതാണ്, എല്ലാ ഭഗവാന്റെ കൃഷ്ണ, ഗോവിന്ദ എങ്ങനെ പേരുകള് പറഞ്ഞിട്ടുള്ളത്, അത് ഓർമ്മിക്കാനും നിയമങ്ങളൊന്നുമില്ലാന്ന്. എല്ലാ ഭാഗ്യവും ആ ജീവാത്മാക്കൾക്കുള്ള കൊണ്ട് തന്നെ ഭഗവാന്റെ ഈ നാമം ജപിക്കുന്നതിന് കഠിനമായിട്ടുള്ള യാതൊരു വിധത്തിലുള്ള നിയമങ്ങളും ഒന്നുമില്ല. നമുക്ക് എപ്പോഴും ആ മന്ത്രം ജപിക്കാനായിട്ട് സാധിക്കും. അത്രയും ഇതായിട്ടാണ് എന്ത് പറഞ്ഞിരിക്കുന്നത്? ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയണം. ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുന്നതിന്, ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുന്നതിന് മുന്നേ നമ്മൾ എന്ത് ചൊല്ലണം? പഞ്ചതത്വ മഹാമന്ത്രം ചൊല്ലണം. അപ്പൊ ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുന്നതിന് മുന്നേ നമ്മൾ എന്ത് ചൊല്ലണം? പഞ്ചതത്വ മഹാമന്ത്രം ചൊല്ലണം എന്നാണ്. പഞ്ചതത്വ മഹാമന്ത്രം എന്താണ്? ഇതാണ് പഞ്ചതത്വ മഹാമന്ത്രം. 5 തത്വങ്ങളാണ് ഇതിലുള്ളത്. ആരൊക്കെയാണത്? ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീ വാസാദി ഗൗര ഭക്ത വൃന്ദ. അപ്പൊ ഇതിൽ ആരാണ് വരുന്നതെന്ന് വെച്ചാൽ ശ്രീ ജയ ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു. ഒന്ന് ഫസ്റ്റ് നമ്മൾ ഈ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചൈതന്യ മഹാപ്രഭു, ഭഗവാന്റെ അവതാരമാണ് ചൈതന്യ മഹാപ്രഭു. എന്താ അവതാരമാണ്? ഭക്തനായിട്ട് വന്ന ഒരു ഗുഹ്യ അവതാരം, രഹസ്യമായിട്ടുള്ള ഒരു അവതാരമാണ് ചൈതന്യ മഹാപ്രഭു. പിന്നെ പ്രഭുവിന്റെ അസോസിയേറ്റ്സ് ആയിട്ട് വരുന്നത് ആരൊക്കെയാണ്? നിത്യാനന്ദ പ്രഭു. നിത്യാനന്ദ പ്രഭു എന്ന് വെച്ചാൽ ബലരാമന്റെ അവതാരമാണ്. പിന്നെ അദ്വൈതാചാര്യർ എന്ന് വെച്ചാൽ ശിവനും വിഷ്ണുവും കൂടിയിട്ടുള്ള അവതാരമാണ് ആര്? അദ്വൈതാചാര്യര്. പിന്നെ ഗദാധര പണ്ഡിറ്റ് എന്ന് പറയുന്നത് രാധാറാണിയാണ് ആരായിട്ട് വരുന്നത്? ഗദാധര പണ്ഡിത്തായിട്ട് വരുന്നത്. ശ്രീവാസൻ എന്ന് പറയുന്നത് നാരദ മഹർഷിയാണ്. നാരദ മഹർഷി ഭഗവാന്റെ ഭക്തനാണ്. ഒരു മിനിറ്റ്. ഒരു സെക്കൻഡ്.
ഹരേ കൃഷ്ണ. അപ്പൊ ഇതിലെന്താ പറഞ്ഞത്? ജയശ്രീ കൃഷ്ണ ചൈതന്യ മഹാപ്രഭു എന്ന് പറയുന്നത് ഭഗവാനാണ്, സ്വയം ഭഗവാനാണ്. നിത്യാനന്ദ പ്രഭു എന്ന് പറഞ്ഞാല് ബലരാമനാണ്, പിന്നെ ബലരാമന്റെ അവതാരമാണ്. അദ്വൈതാചാര്യർ എന്ന് പറഞ്ഞാല് ശിവനും വിഷ്ണുവും കൂടിയിട്ടുള്ള ഒരു അവതാരമാണ് വരുന്നത്. ഗദാധര പണ്ഡിറ്റ് എന്ന് പറയുന്നത് രാധാറാണി, പിന്നെ ശ്രീവാസൻ എന്ന് പറയുന്നത് നാരദ മഹർഷി. നാരദ മഹർഷിയുടെ പ്രത്യേകത എന്താണ്? ഭഗവാന്റെ ഏറ്റവും വലിയൊരു ഭക്തനാണ്. ഏതൊരു സമയത്തും ഏതൊരു സ്ഥലത്തും കയറി ചെല്ലാനായിട്ടുള്ള ആർക്ക് സാധിക്കുള്ളൂ? നാരദ മഹർഷിക്ക് മാത്രമേ സാധിക്കുള്ളൂ. ഈ 5 പേരാണ് എന്തിന്റെ പഞ്ചതത്വം എന്ന് പറയുന്നത്. പഞ്ചതത്വങ്ങള് ഇവർ 5 പേരുമാണ് നമ്മളുടെ ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ ഗുരുക്കന്മാരത്ത് നമ്മൾ പറഞ്ഞു. അപ്പൊ ഈ 5 പേരെ നമിച്ചുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? എന്നും മന്ത്രം ജപിക്കുന്നത്. അപ്പൊ എന്നും പഞ്ചതത്വ മന്ത്രം ജപിക്കുന്നത് ഈ 5 പേരെ നമ്മൾ പ്രണമിക്കുകയാണ് ചെയ്യുന്നത്. കാരണം നമ്മൾ ചെല്ലുന്ന മന്ത്രത്തിൽ നമ്മൾ അറിഞ്ഞോ അറിയാതെ പല തെറ്റുകളും നമുക്ക് സംഭവിക്കുന്നുണ്ടാവും. ഭഗവാന്റെ നാമമാണ് നമ്മൾ ഉച്ചരിക്കുന്നത്. അതില് എന്തെങ്കിലും തെറ്റുകൾ നമുക്ക് സംഭവിക്കുന്നുണ്ടാവും. അപ്പൊ അത് പൊറുക്കാനും നമ്മൾ അറിയാതെ ചെയ്യുന്ന തെറ്റുകൾക്ക് മാപ്പ് തരാനും കൂടി നമ്മൾ ഈ ഗുരുക്കന്മാരെ പ്രണമിച്ചുകൊണ്ടാണ് നമ്മൾ എന്നും എന്ത് ചെയ്യുന്നത്? ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ 5 പേരെ പ്രണമിച്ചാണ് നമ്മൾ നാമം ജപിക്കുന്നത്. പിന്നെ ഈ മന്ത്രം ശ്രവിക്കുക, മന്ത്രം കേൾക്കാൻ, ഉച്ചത്തിൽ മന്ത്രം കേൾക്കേണ്ട രീതിയിലായിരിക്കണം നമ്മൾ മന്ത്രം ജപിക്കുമ്പോൾ പതുക്കെ സൈലന്റ് ആയിട്ട് നമ്മൾ ജപിക്കരുത്. നമ്മൾ എന്ത് ചെയ്യണം? അത്യാവശ്യം നമ്മൾ കേൾക്കേണ്ട രീതിയിലായിരിക്കണം നമ്മൾ മന്ത്രം ജപിക്കേണ്ടത്. നമ്മൾ പറയുകയും വേണം, നമ്മൾ കേൾക്കുകയും വേണം. അപ്പൊ അത് രണ്ടും ആവുമ്പോ നമുക്ക് എന്താണ്? പെട്ടെന്ന് നമുക്ക് പരിശുദ്ധി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പെട്ടെന്ന് പരിശുദ്ധരാകാനും നമുക്ക് സാധിക്കും, നമുക്ക് ശ്രദ്ധ കിട്ടുകയും ചെയ്യും. അപ്പൊ മന്ത്രം ജപിക്കുമ്പോൾ, ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുമ്പോൾ നമ്മൾ കേൾക്കേണ്ട രീതിയിലായിരിക്കണം നമ്മളത് ഉച്ചത്തിൽ ജപിക്കേണ്ടത്. പിന്നെ ഓരോ പേരും വ്യക്തമായി ജപിക്കണം. അപ്പൊ ഹരേ കൃഷ്ണ ഹരേ രാമ എന്ന് നമ്മൾ ഉച്ചരിക്കുമ്പോൾ ഹരേ എന്നും കൃഷ്ണ എന്നും രാമൻ എന്നും നമ്മൾ എന്ത് ചെയ്യണം? ശരിക്കും നന്നായിട്ട് നമ്മൾ ഉച്ചരിക്കാനായിട്ട് ശ്രമിക്കണം. ആദരവോടെ ഭക്തിയോടെ ആയിരിക്കണം നമ്മൾ മന്ത്രം ജപിക്കേണ്ടത്. നമ്മൾ ഭഗവാന്റെ നാമം ജപിക്കുമ്പോൾ നമ്മൾ ഇരുന്ന് ജപിക്കുമ്പോൾ ഭഗവാൻ നമ്മൾ അടുത്ത് വന്ന് നിന്ന് കേൾക്കുന്ന പറയണം. നമ്മൾ നടന്ന് നാം ജപിക്കുമ്പോൾ ഭഗവാൻ നമ്മൾ അടുത്ത് വന്ന് നൃത്തം വെക്കുന്ന പറയണം ഭഗവാന്റെ നാമം ജപിക്കുമ്പോ. അപ്പൊ നമ്മള് ഭഗവാനെ വിളിച്ചിട്ട് നമ്മൾ മൈൻഡ് ചെയ്യാതിരുന്ന എന്തായിരിക്കും അവസ്ഥ? നമ്മളിപ്പോ ഒരാളെ വിളിച്ചിട്ട് നമ്മൾ അവരെ മൈൻഡ് ചെയ്തായിരിക്കുകയാണെങ്കിൽ എന്തായിരിക്കും? അതേപോലെ തന്നെയാണ് പറയുന്നത്. കഴിഞ്ഞില്ലേ? അപ്പൊ അങ്ങനെ ആദരവോടെ ഭക്തിയോടെ ആയിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? മഹാമന്ത്രം ജപിക്കുക. അതുകൊണ്ട് തന്നെയാണ് ആ മന്ത്രത്തിനെ മഹാമന്ത്രം എന്ന് നമ്മൾ പറയുന്നത്. മഹാമന്ത്രം ചൊല്ലുന്നതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഏത് സ്ഥലത്തും ഏത് സമയത്തും എവിടെ ഇരുന്നോ നടന്നോ നമുക്ക് ഏത് ദിശയിലും എവിടെ ഇരുന്നും അഭിമുഖീകരിച്ചുകൊണ്ട് നമുക്ക് മന്ത്രം ജപിക്കാനായിട്ട് സാധിക്കും. അതാണ് നമ്മൾ പറഞ്ഞ ആദ്യത്തെ മന്ത്രത്തിന്റെ ഇപ്പോഴത്തെ മന്ത്രത്തിന്റെ പ്രത്യേകത. നമ്മൾ ഹരേ രാമ മഹാമന്ത്രം ജപിക്കുമ്പോൾ നമുക്ക് അതേപോലെ ഏത് സമയത്തും ഏത് സ്ഥലത്തും എവിടെ ഇരുന്ന് നമുക്ക് ജപിക്കാനായിട്ട് സാധിക്കുന്നില്ല. പക്ഷെ ഹരേ കൃഷ്ണ മഹാമന്ത്രം എന്താണ്? നമുക്ക് ഏത് സ്ഥലത്തും ഏത് സമയത്തും നമുക്ക് ജപിക്കാനായിട്ട് സാധിക്കും. ഇത് ചെയ്യുന്നത് നമ്മൾ എന്താണ്? ഭഗവാന്റെ നാമം തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ എപ്പോ വേണമെങ്കിലും നമുക്ക് മഹാമന്ത്രം ചൊല്ലാം. പക്ഷെ ഏറ്റവും കൂടുതൽ നമ്മൾ പറയുന്നത് ഏത് സമയമാണ്? രാവിലെ ബ്രഹ്മ മുഹൂർത്തത്തിൽ മന്ത്രം ചൊല്ലുന്നതിനാണ് നമ്മൾ ശുപാർശ ചെയ്യുന്നത്. പക്ഷെ വേറെ വേണമെങ്കിലും ഏത് സമയത്തും നമുക്ക് ചെയ്യാം. ആ സമയത്ത് ചൊല്ലുമ്പോൾ ഇത്തിരി കൂടി ഫലം കൂടുതൽ കിട്ടുന്നു മാത്രമേ ഉള്ളൂ. പിന്നെ കുളിക്കുന്നതിന് മുമ്പോ കുളിച്ചതിന് ശേഷമോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് കൈയും കാലും മുഖം കഴുകി വന്നിരുന്നു കൊണ്ട് നമുക്ക് നാമം ജപിക്കാനായിട്ട് നമുക്ക് സാധിക്കും. പിന്നെ എണ്ണം വെച്ച് മഹാമന്ത്രം ചൊല്ലുന്നതിന് ശുപാർശ ചെയ്യുന്നു. അപ്പൊ നമ്മൾ എപ്പോഴും എണ്ണം വെച്ചിട്ട് വേണം മഹാമന്ത്രം ചൊല്ലാൻ. ഏറ്റവും വലിയ വൈഷ്ണവനാണ് ശിവൻ. ശിവന്റെ കയ്യിൽ നമ്മൾ കണ്ടിട്ടുണ്ടാവും നാമം ജപിക്കുന്ന മാല കണ്ടിട്ടുണ്ടാവും അല്ലെ? അപ്പൊ ശിവന്റെ അടുത്ത് ഒരു പ്രാവശ്യം പാർവതി ചോദിച്ചു, ശിവന് മരണമില്ലാത്തതാണ് ശിവന് മരണമില്ലാത്തത് തന്നെ. പാർവതി ചോദിച്ചു എന്തുകൊണ്ടാണ് ശിവൻ അങ്ങനെ മരണമില്ലാത്തതെന്ന് ചോദിച്ചപ്പോ ശിവൻ പറഞ്ഞ മറുപടി എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഏതൊരു സമയത്തും ഹരിയുടെ നാമം ജപിച്ചുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴും ഭഗവാന്റെ നാമം ജപിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ എന്തിൽ നിന്ന് മുക്തനാണ് ശിവൻ? ഈ കാര്യങ്ങളിൽ നിന്നെല്ലാം ശിവൻ ജന്മ മൃത്യു ജരാവ്യാധികളൊന്നും ആരെ ബാധിക്കുന്നില്ല? ശിവനെ ബാധിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. കാരണം ഞാൻ സദാ രാമനാമം ജപിച്ചുകൊണ്ടിരിക്കുകയാണ്, ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് ആര് പറഞ്ഞത്? ശിവൻ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് ഓരോ കാര്യത്തിനും ശിവൻ ഭഗവാൻ വൈഷ്ണവനായിട്ടുള്ള ശിവനായിക്കോട്ടെ. ഇപ്പൊ ദേവന്മാരുടെ കയ്യിലൊക്കെ കണ്ടിട്ടുണ്ടാവില്ല, ഇപ്പൊ സരസ്വതി ദേവിയുണ്ട്, ബ്രഹ്മാവുണ്ട്, ഇവരുടെ ഒക്കെ കയ്യിൽ എന്തുണ്ട്? ജപമാല കണ്ടിട്ടുണ്ടാവും. ഒരു മാല ജപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മാല കണ്ടിട്ടുണ്ടാവും. ഇവരൊക്കെ ആരുടെ നാമം ജപിച്ചുകൊണ്ടിരിക്കുക? ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്നവരാണ് എല്ലാവരും. കാരണം
ഭഗവാനാണ് അൾട്ടിമേറ്റ്. മുക്തിനാഥാവ് ആരാണ്? ഭഗവാൻ മാത്രമാണ്. മുക്തിക്ക് നൽകാനായിട്ട് ഭഗവാന് മാത്രമേ സാധിക്കുന്നുള്ളൂ. അപ്പൊ എല്ലാവരും ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുകയാണ്. 108 മുത്തുകളുള്ള ഒരു മാലയിലാണ് എന്ത് ജപിക്കേണ്ടത്? മഹാമന്ത്രം ജപിക്കുന്നത്. 108 മുത്തുകളുള്ള ഒരു മാലയിലായിരിക്കണം നമ്മള് മഹാമന്ത്രം ജപിക്കേണ്ടത്. ഓരോ മഹാമന്ത്രം ദിവസേന 108 തവണയെങ്കിലും ജപിക്കണം. 108 എന്ന് പറയുന്നത് ഭഗവാന്റെ സംഖ്യയായിട്ടാണ് പറയുന്നത്. കാരണം ഉപനിഷത്തുകള് 108 ഉപനിഷത്തുകളുണ്ട്. പ്രധാനപ്പെട്ട മഞ്ജരികള് ഭഗവാന്റെ സഖിമാര്, പ്രധാനപ്പെട്ട രാസലീലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സഖിമാര് 108 എണ്ണാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോ എല്ലാ 108 നമ്മൾ പ്രതിനിധീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ നാമം ജപിക്കുമ്പോൾ ഫസ്റ്റ് മാലയില് 108 മുത്താണുള്ളത്. ആ 108 തവണ നമ്മൾ ഒരു റൗണ്ട് മാല ജപിക്കാൻ 108 തവണയാണ് മുത്ത് വരുന്നത്. അപ്പൊ 108 തവണയെങ്കിലും, അതായത് ഒരു തവണയെങ്കിലും ജപിക്കുക. ഒരു മാല എന്ന് പറയുമ്പോൾ 108 പ്രാവശ്യം ഭഗവാന്റെ നാമം ജപിക്കുക എന്നുള്ളതാണ് പറയുന്നത്. മന്ത്രം എന്താണ്? ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. അതാണ് മന്ത്രം. അപ്പൊ ഒരു മാല 108 തവണയെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം? ജപിക്കാനായിട്ട് ശ്രമിക്കണം. അപ്പൊ ഈ മാല ജപിക്കുമ്പോ പിന്നെ വേറൊരു പ്രത്യേകത നമുക്ക് എന്താണുള്ളത്? ആ മാല ജപിക്കുമ്പോ നമ്മളുടെ അറിയാൻ ഒരു ജപസഞ്ചി ഉണ്ട് നമുക്ക്. അതായത് നമ്മൾ നാമം ജപിക്കുമ്പോ, ഇപ്പൊ ആദ്യമായിട്ട് നാമം ജപിച്ച് കുറെ നാൾ കഴിയുമ്പോ, ചിലപ്പോ വർഷങ്ങൾ നമ്മൾ നാമം ജപിക്കണ്ട ഒരു മാലയിൽ തന്നെ. കുറെ കഴിയുമ്പോ അറിയാതെ തന്നെ, കാരണം ഭഗവാന്റെ നാമമാണ് നമ്മൾ ജപിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ. അപ്പൊ ആ മാലയ്ക്ക് അറിയാതെ തന്നെ നമ്മള് പറയുന്ന കേട്ടിട്ടുണ്ട്, ആചാര്യന്മാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളത്, നമ്മൾ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്ന നാവ് കൊണ്ട് നമ്മൾ നെഗറ്റീവ്സ് ഒന്നും പറയാൻ പാടില്ലെന്ന്. അറിയാതെ നമ്മൾ പറയുന്നത് ശരിയായിട്ട് മാറും, സത്യമായിട്ട് മാറും. അതുകൊണ്ട് ഒരിക്കലും നെഗറ്റീവ്സ് നമ്മൾ പറയരുതെന്ന് പറയും. അതേപോലെ തന്നെ ആ മാലയ്ക്കും എന്തുണ്ടാവാണ്? പ്രത്യേകത വരാണ്. കാരണം നമ്മൾ പറയില്ലേ, നമ്മൾ ഒരു വിഗ്രഹം തന്നെ നമ്മളെ വീട്ടിൽ പൂജിക്ക് ഡെയിലി നമ്മൾ പൂജ വെച്ച് നമ്മളെല്ലാം ചെയ്തു കഴിഞ്ഞാൽ അതിനറിയാതെ ഒരു ചൈതന്യം അവിടെ വന്നിട്ടുണ്ടാവും. നമുക്ക് ഫീൽ ചെയ്യാൻ സാധിക്കും, അതിനോട് അടുത്ത് നിൽക്കുന്നവർക്ക് അത് ഫീൽ ചെയ്യാൻ സാധിക്കും. അതേപോലെ തന്നെ നാമം ജപിക്കാനായ മാലയ്ക്കും ആ ഒരു പ്രത്യേകത വരും. അതുകൊണ്ട് നമ്മൾ ആ ഒരു മാല ഒരിക്കലും നമ്മൾ എന്ത് വെക്കാൻ പാടില്ല? താഴെ വെക്കാനോ ഇങ്ങനെ തുറസായ സ്ഥലത്തൊന്നും ഇടാനും പാടില്ല. അതുകൊണ്ടൊരു മാല ഒരു ജപസഞ്ചി, ഒരു സഞ്ചിയിലാക്കിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ആ ഒരു മാല നമ്മൾ സൂക്ഷിക്കുന്നത്. അപ്പോ ഈ മാല ജപിക്കുമ്പോ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഈ ഒരു വിരല് നമ്മള് കാണുന്നുണ്ടല്ലോ അല്ലെ, ഈ വിരല് നമ്മളെ എന്താ പറയാ, എല്ലാവരും ചൂണ്ടിക്കാട്ടുന്ന വിരല്, അത് നമ്മളെ ഒരു അഹങ്കാരത്തിന്റെ പ്രതീകമാണ് ഈ ഒരു വിരല് നമ്മളെ പറയുന്നത്. ഈ വിരല് നമ്മൾ ഒരിക്കലും ആ മണിയായിട്ട് മുത്തായിട്ട് നമ്മൾ ടച്ച് ചെയ്യാനായിട്ട് പാടില്ല. അപ്പൊ ആ ഒരു സഞ്ചി അങ്ങനത്തെ രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത് തന്നെ. അവിടെ ഒരു ഹോൾ ഉണ്ടാവും. ഈ വിരല് പുറത്തേക്ക് ഇട്ടിട്ടാണ് നമ്മൾ ജപിക്കുന്നത്. ഇപ്പൊ നമ്മൾ ജപിക്കുമ്പോ ബാക്കി നമ്മളുടെ 4 വിരലുണ്ടല്ലോ, ഈ 4 വിരലില് ഈ 3 വിരലെടുക്കാം നമ്മൾ. ബാക്കിയുള്ള അതാണ് നടുക്കുള്ള വിരല്, മോതിര വിരല്, ഈ ചെറുവിരല്. ഇതില് നമ്മളെ ഈ സെന്ററിലുള്ള വിരല്, നമ്മളെ എന്താ പറയാ, സെന്ററിൽ വരുന്ന ഈ വിരല് നമ്മളെ എന്തിനെ സൂചിപ്പിക്കാണ്? ഭക്തിയെ സൂചിപ്പിക്കുന്നതാണ്. നമ്മൾക്ക് ഈ സെന്ററിലുള്ള വിരല് നമുക്ക് ഭക്തി തരുന്നതാണ്. ഈ രണ്ടാമത്തെ വിരല്, മോതിര വിരല്, നമുക്ക് ഐശ്വര്യവും സമ്പത്തും തരുന്നതാണ് ഈ വിരല്. ഈ ലാസ്റ്റ് വിരല് നമുക്ക് ബുദ്ധി തരുന്ന വിരലാണ്. അപ്പൊ നമ്മൾ നാമം ജപിക്കുമ്പോ ഒന്നുകിൽ ഈ 3 വിരലിൽ കൂടെ ആ മാലിട്ടുകൊണ്ട് നമുക്ക് ജപിച്ചുകൊണ്ടിരിക്കാം. ഇങ്ങനെ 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 കാട്ടിയിട്ട് കിണറ്റിൽ നിന്ന് വെള്ളം കോരില്ലേ, നമ്മള് കിണറ്റിൽ നിന്ന് വെള്ളം കോരുന്ന പോലെ ആ മുത്ത് മുകളിലേക്ക് ആക്കിക്കൊണ്ട്, താഴത്തേക്ക് ഇങ്ങനെ ആക്കിക്കൊണ്ടാണ് നമ്മൾ ജപിച്ചുകൊണ്ടിരിക്കുന്നത്. അതല്ല നമുക്ക് എന്ത് ചെയ്യാം? ഒരു വിരല് ഈ ഒരു ഭക്തി, നമുക്ക് ഭക്തി മാത്രം മതി എന്നുള്ള രീതിയിൽ അങ്ങനെ നമുക്ക് ചെയ്യാം. കാരണം ഭക്തി കിട്ടി എല്ലാം കിട്ടും നമുക്ക്. ഭഗവാൻ ഭക്തവത്സലനാണ്. ഭക്തി കിട്ടാനാണ് പാട്. നമുക്കറിയാം ഭഗവാൻ എന്താണ്? ദാസനാണല്ലോ. ഭക്തന്മാർക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യാനായിട്ട് ഭഗവാന് യാതൊരു മടിയില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്താണ് വേണ്ടത്? ഭക്തിയാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും നാമം ജപിക്കുമ്പോ ഒന്നുകിൽ ഈ 3 വിരലും കൂടി വെച്ച് പിടിച്ചുകൊണ്ട് പ്രോബ്ലം ഇല്ല, അല്ലെങ്കിൽ ഈ ഒരു വിരലിൽ കൂടെ മാലയിട്ട് ജപിക്കാൻ നമുക്ക് ചെയ്യാം. പക്ഷെ ഈ വിരല് നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല? അതില് ടച്ച് ചെയ്യാനായിട്ട് പാടില്ല. അങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? നാമം ജപിക്കേണ്ടത്. മാതാജി ലീവ് കിട്ടെ, ലീവ് ചെയ്തോളൂ മാതാജി. ഇനി എന്തൊക്കെ ചെയ്യാൻ പാടില്ല? നമുക്ക് മഹാമന്ത്രത്തിന്റെ ഒരു ഭാഗം മാത്രം ചൊല്ലാനായിട്ട് പാടില്ല നമുക്ക്. അതായത് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന് പറഞ്ഞ് നിർത്തരുത്. ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് കൂടി പറയണം. എല്ലാം ചൊല്ലിട്ട് അവസാനിക്കാനായിട്ട് പാടുള്ളൂ. പിന്നെ മന്ത്രം ചൊല്ലുമ്പോൾ ജപമാലയിലെ കൃഷ്ണമുത്തില് മന്ത്രം ചൊല്ലരുത്. അപ്പൊ ഇതാണ് ജപമാല. ഈ ജപമാലയിൽ ഒരു മുത്ത് സെപ്പറേറ്റ് മുകളിൽ നിൽക്കുന്നുണ്ട് ഇല്ലേ, അതാണ് നമ്മൾ ഗുരുമുത്ത് അല്ലെങ്കിൽ മേരുമുത്ത് എന്നൊക്കെ നമുക്ക് പറയാം. ആ കൃഷ്ണമുത്തുമ്മൽ നമ്മൾ എന്ത് ചെയ്യും? ഈ പഞ്ചതത്വ മന്ത്രം, ഗുരുവിനെ നമ്മൾ പ്രണമിക്കുന്നത് ആ മുത്തുമ്മ പിടിച്ചുകൊണ്ട് നമുക്ക് പ്രണമിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യണത്? നാമം ജപിക്കാനായിട്ട് നമ്മൾ തുടങ്ങുന്നത്.
പിന്നെ പുസ്തകം വായിച്ചോ പത്രം വായിച്ചുകൊണ്ടൊന്നും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, മൊബൈൽ പിടിച്ചുകൊണ്ടൊന്നും നമ്മൾ നാമം ജപിക്കാനായിട്ട് മന്ത്രം ചൊല്ലാനായിട്ട് പാടില്ല. ഇനി ഈ നാമജപത്തിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? നാമജപം നമുക്കൊരു കീർത്തനം പോലെ സങ്കീർത്തനമായിട്ട് വീട്ടിലിരുന്ന് എല്ലാവർക്കും കൂടി ഒരുമിച്ച് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. പിന്നെ അത് മനസമാധാനം കിട്ടും നമുക്ക്. നാമജപം വളരെ നമുക്ക് സമാധാനം ഉണ്ടാക്കുന്നതാണ്, സന്തോഷം ഉണ്ടാക്കുന്നതായിരിക്കും. നമുക്ക് നാമജപം നമുക്ക് സന്തോഷം നമുക്ക് നൽകുന്നതാണ്. പിന്നെ ജ്ഞാനത്തിന്റെ ഹൃദയമാണല്ലോ, നമുക്ക് ആ ഒരു ജ്ഞാനം നേടാം. കാരണം നാമം ജപിച്ച് ജപിച്ച് നമുക്ക് പരിശുദ്ധി കിട്ടിക്കഴിഞ്ഞാലോ നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് നമുക്ക് സാധിക്കും. ഒരു ജ്ഞാനോദയത്തിനും വഴിയൊരുക്കുന്നതാണ് എന്ത്? നാമജപം. എവിടെയിരുന്നു എങ്ങനെയും നാമം ജപിക്കുക, ഇത് നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദി की जय, ശ്രീല പ്രഭുപാദ് की जय, ശ്രീല ഗുരുദേവ് की जय, നിതായ് ഗൗരപ്രമാനന്ദേ ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നത്തെ ചോദ്യങ്ങൾ ആദ്യം നോക്കാം, നമുക്ക് സമയം പോയിക്കൊണ്ടിരിക്കല്ലേ. എന്നിട്ട് നോക്കാം. അഷ്ടാംഗ യോഗയുടെ 8 സ്റ്റെപ്പുകൾ ഏതൊക്കെയായിരുന്നു? കർമ്മയോഗ, ജ്ഞാനയോഗ, നന്നായിണ്ട്. അഷ്ടാംഗ യോഗയുടെ 8 സ്റ്റെപ്പുകൾ സമാധി. അതെ, ഏതൊക്കെയാണ്? പ്രാണായാമ, പ്രാണായാമ, പ്രത്യാഹാര, ധാരണ, ധ്യാനം, സമാധി. അപ്പൊ 8 സ്റ്റെപ്പ് മനസ്സിലായല്ലോ. 8 സ്റ്റെപ്പുകൾ പറഞ്ഞു. ഇനി ഭക്തനായ ആത്മാവിന്റെ ഉറ്റ മിത്രവും ശത്രു ആരാണ്? മനസ്സിനെ ജയിച്ചവനും മനസ്സിനെ ജയിക്കാത്തവൻ ശത്രുവും. മനസ്സ് തന്നെയാണ് അല്ലെ. പിന്നെ ആർക്കെല്ലാം യോഗ്യാവാൻ കഴിയാത്ത ആർക്കൊക്കെയാണ്? ഭഗവാനിൽ നിലകൊള്ളുകയും എപ്പോഴും ഉറക്കമില്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും. അതെ, കുറെ ഭക്ഷണം കഴിക്കുന്നവർക്കും കുറച്ച് ഭക്ഷണം കഴിക്കുന്നവർക്കും, കുറെ ഉറങ്ങുന്നവർക്കും കുറച്ച് ഉറങ്ങുന്നവർക്കും അല്ലെ. യോഗ്യയാവാനായിട്ടുള്ള യോഗ്യത ഇല്ല എന്നാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. സ്ഥിരതയില്ലാത്ത മനസ്സിൽ കിടക്കാമെന്നാണ് ഭഗവാൻ പറയുന്നത്. പരിശീലനത്തിലൂടെ നമുക്ക് സാധിക്കുന്നാണ് ഭഗവാൻ പറഞ്ഞത്. പിന്നെ ശ്ലോകം 6:41 എന്തിനെ കുറിച്ചാ പറഞ്ഞത്? ഉള്ള ഉപരിതലത്തിൽ ആനന്ദം അനുഭവിച്ചുകൊണ്ട് കുറെ വർഷങ്ങൾ കുടുംബങ്ങളിൽ വീണ്ടും ജനിക്കുന്നു. യോഗത്തില് പരാജിതമായിട്ടുള്ള ഒരു വ്യക്തിയെ കുറിച്ചാണ് പറഞ്ഞത് അല്ലെ. നമുക്ക് മനസ്സിലായി അത്. യോഗികളിൽ വെച്ച് ഏറ്റവും ഉത്തമനായിട്ടുള്ള യോഗി ആരാണെന്നാണ് ഭഗവാൻ പറയുന്നത്? പഞ്ചതത്വ മഹാമന്ത്രം ഏതാണ്? ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ മഹാമന്ത്രം ചൊല്ലേണ്ടത്? ഹരേ കൃഷ്ണ ശ്രവിക്കണം. അത് മന്ത്രം അതാണ്. നമ്മൾ ചൊല്ലേണ്ടത് എങ്ങനെയാണ്? നമ്മൾ കേൾക്കേണ്ട രീതിയിൽ ഉച്ചത്തിൽ മന്ത്രം ശ്രവിക്കുക. ഉച്ചത്തിൽ ഓരോ പേരും വ്യക്തമായി ജപിക്കണം. ഭക്തിയോടെ മന്ത്രിക്കണം. ആ ക്വസ്റ്റിന്റെ ആൻസർ ഒന്നുകൂടെ പറയൂ. ഈ 8ാമത്തെ ക്വസ്റ്റിന്റെ ആൻസർ മന്ത്രം എങ്ങനെയാണ് ചൊല്ലേണ്ടത്? എങ്ങനെയാണ് മന്ത്രം ചൊല്ലേണ്ടത്? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അല്ല, വ്യക്തമായിട്ട് ഓരോ ഉച്ചത്തിൽ ഓരോ പേരും വ്യക്തമായി ജപിക്കണം. ആദരവോടെ ഭക്തിയോടെ മന്ത്രിക്കണം. കേട്ടോ മാതാജി? കേട്ടോ മാതാജി. പിന്നെ മഹാമന്ത്രം ചൊല്ലുമ്പോൾ എന്തൊക്കെ ചെയ്യാൻ പാടില്ല? ജപമാലയിലെ കൃഷ്ണമത്ത് ജപിക്കാൻ പാടില്ല. പിന്നെ പുസ്തകം പഠിച്ചുകൊണ്ട് TV കണ്ടുകൊണ്ട് മൊബൈൽ കണ്ടുകൊണ്ടും നാമജപത്തിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? സമാധാനവും സന്തോഷവും കിട്ടും, നമുക്ക് ജ്ഞാനോദയം ഉണ്ടാവും. നാമജപത്തിന്റെ ഗുണങ്ങൾ. അപ്പൊ എല്ലാവരും നാമം ജപിക്കും ഇനി മുതല്.
ചെയ്തു. നമുക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലല്ലോ. നമുക്ക് വേറെ ഒരു 7 മിനിറ്റാണ് മാക്സിമം നമുക്ക് ഒരു നാമം ജപിക്കാനായിട്ട് എടുക്കുന്നത്. 7 മിനിറ്റ് തൊട്ട് 8-9 മിനിറ്റ് വരെ എടുക്കുക. ഏറ്റവും നല്ല ജപം എന്ന് പറയുന്നത് 7-8 മിനിറ്റ് ആണ് പറയുന്നത്. അത് ഭയങ്കര സ്പീഡിലല്ല എന്നാൽ ഭയങ്കര സ്ലോവിലല്ലാത്തൊരു ജപം. അപ്പൊ നമുക്ക് ഒരു ദിവസം ഒരു മാല നമുക്ക് ജപിക്കാനായിട്ട് തുടങ്ങാം. ഇന്ന് മുതൽ 6 അധ്യായം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നാമജപം തുടങ്ങണം എന്നാണ് പറയുക. അപ്പൊ നാളെ തൊട്ട് എല്ലാവരും ഇന്ന് ഏകാദശിയാണ്, നല്ലൊരു ദിവസമാണ്. അപ്പൊ ഇന്ന് എല്ലാവരും ഇന്ന് തൊട്ട് ഒരു മാല ജപിക്കാം.